Krishna Hare Krishna Krishna, Hare Hare Krishna, Hare Krishna Hare Krishna, Hare Rama Hare, Hare Hare Ram, Rama Hare Rama, Rama Ram Rama, Rama Hare Hare Hare. Hare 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 Krishna, Hare Krishna Krishna, Hare Krishna Krishna, Krishna Hare Hare, Krishna Hare Krishna Rama, Hare Hare Rama, Hare Rama Hare Rama, Hare Rama Hare. Hare Rama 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 Hare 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 Krishna, Krishna Krishna, Hare Hare Krishna Hare, Krishna Hare Ram, Krishna Hare Hare Rama, Hare Rama Rama, Hare Hare Rama Hare. Hare Hare Rama Krishna, Rama Hare Rama. Krishna. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിര സ്കൂൾ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സുപദാതി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരക്ഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗാരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंद ഹരേ കൃഷ്ണ. പിന്നെ പഞ്ചതത്വയിലെ അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള പാർഷദത്തിലെ പ്രധാനിയായിട്ടുള്ള അദ്വൈത ആചാര്യരുടെ ആവിർഭാവ ദിനമാണ്. അദ്വൈത ആചാര്യ എന്ന് പറയുന്നത് മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണുവിന്റെയും സദാശിവന്റെയും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു അവതാരമാണ്. പിന്നെ ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. അങ്ങനെ എടുക്കാൻ പറ്റുന്നവർക്ക് നല്ലതാണ്. 12 മണി വരെ ഫാസ്റ്റിംഗ് എടുക്കാം, പിന്നീട് ബ്രേക്ക് ചെയ്യാം. ഓക്കെ. ഇന്ന് നമ്മുടെ ഭാഗവതത്തിലുള്ള ശ്ലോകം ഇന്ന് എടുക്കുന്നില്ല. ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെ തിഥിയിൽ നമ്മൾ അവരെ കുറിച്ച് അവരുടെ മഹത്വങ്ങൾ ചർച്ച ചെയ്യണം എന്നാണ്. എങ്കിൽ അവരുടെ കാരുണ്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ അദ്വൈത ആചാര്യനെ കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ശ്രീ ചൈതന്യ ചരിതാമത്തിൽ നിന്ന് നോക്കാം. അതിന്റെ മുന്നേ സമ്മറി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വായിക്കാം. അത് സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവരുടെയും കൈ ഞാൻ താഴ്ത്തുന്നുണ്ട്. പിന്നീട് നമുക്ക് എല്ലാവർക്കുമായിട്ട് പ്രധാനപ്പെട്ട 2-3 ശ്ലോകങ്ങളുണ്ട്. അത് നമുക്ക് എല്ലാവർക്കുമായിട്ട് ചൊല്ലാം കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. കുറച്ച് സമ്മറി ആയിട്ടുള്ള കാര്യം വായിക്കാം ആദ്യം തന്നെ. ഈ ഭൗതിക ലോകത്തിലെ പതിത ജീവാത്മാക്കളുടെ മോചകനാണ് ഭഗവാൻ കൃഷ്ണൻ. അദ്വൈത ആചാര്യന്റെ പ്രാർത്ഥനയില്ലാതെ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും പ്രത്യക്ഷപ്പെടില്ലായിരുന്നു. അദ്വൈതാചാര്യൻ ഭഗവാന്റെ അടുത്ത സഹകാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ പ്രാർത്ഥനകൾ മൂലമാണ് കരുണാമയനായ ഭഗവാൻ അവതരിച്ചത്. അദ്വൈതാചാര്യൻ സ്വയം സാക്ഷാൽ മഹാവിഷ്ണുവും സദാശിവനുമായിരുന്നു. ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കാനും പതീതാത്മാക്കളെ മോചിപ്പിക്കുവാനും അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു. അതിനായി അദ്ദേഹം ദിവസവും തുളസി ഇലകൾ ഗംഗാജലത്തോടൊപ്പം തന്റെ സാലഗ്രാമശിലയിൽ സമർപ്പിച്ചു. ഈ ഭൗതിക ലോകത്തിലുള്ള പതീതരായിട്ടുള്ള ആൾക്കാരെ ഉദ്ധരിക്കാനായിട്ട്, അവരെ കൊണ്ട് ഹരിനാമം ജപിപ്പിക്കുവാനായിട്ട് ഞങ്ങളെ ആരെക്കൊണ്ടും സാധ്യമല്ല, സാക്ഷാൽ ഭഗവാനായിട്ടുള്ള അങ്ങ് തന്നെ
സ്വയം വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി, പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം എല്ലാ ദിവസവും ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കും. അത് പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു, ഗൗരംഗ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഭക്തന്റെ രൂപത്തിൽ അവതരിക്കുകയുണ്ടായി. ഇതിന് ഏക കാരണം അദ്വൈത ആചാര്യന്റെ പ്രാർത്ഥനകളാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വന്തം കാര്യത്തിനായിട്ടല്ല പ്രാർത്ഥിച്ചത്, ലോകത്തിലുള്ള എല്ലാ പതീതരായിട്ടുള്ള ബദ്ധ ജീവാത്മാക്കളെയും ഇവിടുന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട്, ഹരിനാമം വിതരണം ചെയ്യാനാണ്. അദ്വൈതാചാര്യന്റെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്നു. ബംഗ്ലാദേശിലെ ലൗഡ് ജില്ലയിലെ നവഗ്രാമ ലൗർ ഗ്രാമത്തിൽ മാഘമാസത്തിൽ വെളുത്ത പക്ഷ ചന്ദ്രന്റെ ശുഭകരമായ 7-ാം ദിവസത്തിലാണ് അദ്വൈതാചാര്യൻ ലബാദേവിക്കും കുവേരമിശ്രയ്ക്കും ജനിച്ചത്. കമലാഷ എന്നായിരുന്നു അദ്ദേഹത്തിന് നൽകപ്പെട്ട നാമം. 5-ാം വയസ്സിൽ തന്നെ അദ്ദേഹത്തെ അതിശയകരമായി കാണപ്പെട്ടു. കൃഷ്ണപ്രസാദം ഒഴികെ മറ്റൊന്നും അദ്ദേഹം കഴിച്ചിരുന്നില്ല. ലൗദധാമത്തിലാണ് ധാമത്തിലാണ് അദ്ദേഹം വളർന്നത്. ചൈതന്യ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതിന് ഏകദേശം 50 വർഷം മുമ്പ് ജനിച്ച അദ്ദേഹം 125 വർഷത്തിലധികം ഈ ഭൗതിക ലോകത്തിൽ ജീവിച്ചു. ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായതിനു ശേഷവും അദ്ദേഹം ഈ ഭൗതിക ലോകം ഉപേക്ഷിച്ചു. പിന്നീട് പാനതീർത്ഥം എന്നൊരു തീർത്ഥത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു. ഒരിക്കൽ കമലാഷന്റെ അമ്മ ലബാദേവി ഒരു സ്വപ്നം കണ്ടു. അതിൽ അവർ മഹാവിഷ്ണുവിനോട് അദ്ദേഹത്തിന്റെ ചരണാമൃതം, ഭഗവാന്റെ പാദപത്മങ്ങൾ അഭിഷേകം ചെയ്ത് ജലം അഭ്യർത്ഥിച്ചു. രാവിലെ കമലാഷൻ ആ സ്വപ്നം അമ്മയിൽ നിന്നും അറിഞ്ഞു. അമ്മയുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി കമലാഷൻ എല്ലാ പുണ്യതീർത്ഥങ്ങളോടും അടുത്തുള്ള ഒരു മലയിൽ സമ്മേളിക്കാൻ നിർദ്ദേശിച്ചു. മധുമാസത്തിലെ ചന്ദ്രന്റെ വെളുത്ത പക്ഷത്തിന് ശേഷമുള്ള ശുഭദിനത്തിൽ തങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്ന് തീർത്ഥങ്ങളിൽ കമലാഷനോട് വാഗ്ദാനം ചെയ്തു. ആ പുണ്യസ്ഥലമാണ് പാനതീർത്ഥം. അന്നേ ദിവസം പാനതീർത്ഥത്തിൽ നിന്നും ജലം കുടിക്കുകയോ അതിൽ സ്നാനം ചെയ്യുകയോ ചെയ്താൽ ഒരുവന്റെ ആഗ്രഹങ്ങൾ സഫലമാകും. അദ്വൈത പ്രഭു തീർത്ഥങ്ങളോട് വെള്ളച്ചാട്ടത്തിന് മുകളിൽ തുടരാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം അവർ മലയുടെ മുകളിൽ ലീലകൾ നടത്തി. വാരുണി യോഗ സമയത്ത് ഒരാൾ പാനതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ അയാൾക്ക് ധാരാളം ഐശ്വര്യഫലങ്ങൾ ലഭിക്കും. പിന്നീട് വേറൊരു ലീലയെ കുറിച്ച് പറയുന്നു. കമലാശനും രാജകുമാരനും കാളിദേവി ക്ഷേത്രം സന്ദർശിച്ചു. അപ്പൊ ഇവിടെ കമലാശൻ എന്ന് പറയുന്നത് അദ്വൈതാചാര്യരുടെ കുട്ടിക്കാലത്തുള്ള പേരാണ്. കമലാശൻ ഒരു ശ്രുതിധാരകനായിരുന്നു. ഒരു തവണ മാത്രം കേട്ടാൽ എന്തും മനഃപ്പാടമാക്കാൻ കഴിയും. കാളി ഉപാസകനായ ദിവ്യസിംഹ രാജാവിന്റെ മകനോടൊപ്പം പഠിക്കാൻ പിതാവ് കുവേരമിശ്ര അദ്ദേഹത്തെ അനുവദിച്ചു. ഒരു ദിവസം കമലാശൻ രാജാവിന്റെ മകനും കാളിദേവിയുടെ ക്ഷേത്രത്തിൽ പോയി. രാജകുമാരൻ കാളിദേവിയെ വണങ്ങി. കമലാശൻ വിഗ്രഹം ആസ്വദിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. പ്രണാമം അർപ്പിക്കുവാൻ രാജകുമാരൻ പറഞ്ഞപ്പോൾ കമലാശൻ അത് കേൾക്കാതെ അവിടെ തന്നെ നിന്നു. പ്രണാമം അർപ്പിക്കാതെ രാജകുമാരൻ ദേഷ്യപ്പെടുകയും ശാസിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യൻ രോഷാകുലനായി ഗർജിച്ചു. അദ്ദേഹത്തിന്റെ അലർച്ച കേട്ട് രാജകുമാരൻ ബോധരഹിതനായി നിലത്തുന്നു. മകൻ അബോധാവസ്ഥയിൽ വീണു എന്നറിഞ്ഞ ദിവ്യസിംഹ രാജാവ് അവിടേക്ക് ഓടിയെത്തി. മകന്റെ ചേതനയേറ്റ ശരീരം കണ്ട് വേദനിച്ചു. ഇതിനിടെ കമലാശൻ ഓടി അടുത്തുള്ള കുന്നിൽ മറഞ്ഞു. കുവേരമിശ്ര തന്റെ മകനെ കണ്ടെത്താൻ ഓടി. അവിടെ മകൻ ഒളിച്ചിരിക്കുന്നതായി കണ്ടു. വീട്ടിലെത്തിയ രാജാവ് അദ്വൈതനോട് ചോദിച്ചു, നീ ബ്രാഹ്മണരിൽ ഏറ്റവും വലിയവനാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? വളരെ വിഷമം തോന്നി അദ്വൈതാചാര്യൻ മറുപടി പറഞ്ഞു, അവൻ ഇതുവരെ മരിച്ചിട്ടില്ല, പക്ഷെ അബോധാവസ്ഥയിലാണ്. ഞാൻ അവനെ ബോധത്തിലേക്ക് തിരികെ കൊണ്ടുവരും. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജാവിന്റെ മകന് ശരണാമൃതം നൽകുകയും ഉടനെ തന്നെ ബോധം ഉണരുകയും ചെയ്തു. തന്റെ മകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിൽ രാജാവും ബ്രാഹ്മണർക്കും ദരിദ്രർക്കും ദാനം ചെയ്തു. ഭഗവാൻ വിഷ്ണുവിന്റെ ചരണാമൃതത്തിന്റെ മഹത്വങ്ങൾ പറയുന്നു. മഹാവിഷ്ണുവിന്റെ പാദപത്മങ്ങൾ കഴുകിയ ജലത്തെക്കുറിച്ച് ബ്രഹ്മാവിനും ശിവനും പോലും ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത അതീന്ദ്രിയ ശക്തിയുണ്ട്. മഹാവിഷ്ണുവിന്റെ പാദങ്ങൾ കഴുകിയ ജലത്തെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ പുണ്യനദികൾ കുടിക്കുന്നതിലൂടെയും ലഭിക്കുന്ന അതേ ഐശ്വര്യം ലഭിക്കുന്നു. പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടത്തെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഒരു ശുഭദിനത്തിൽ കുവേരമിശ്ര തന്റെ മകന് ഉപനയന സംസ്കാരം നടത്തി.
തന്റെ മകൻ ഉപനയന സംസ്കാരം നടത്തി. കമലാഷൻ തന്റെ പൗഗണ്ഡ വയസ്സിൽ 6 മുതൽ 10 വയസ്സ് വരെ ബ്രാഹ്മണ ദീക്ഷത സ്വീകരിക്കുകയും വിവിധ സാഹിത്യങ്ങളുടെയും കലയും അലങ്കാരങ്ങളും ജ്യോതിശാസ്ത്രവും പഠിച്ചു. സംസ്കൃത വ്യാകരണത്തെ കുറിച്ചുള്ള പ്രസിദ്ധമായ ഗ്രന്ഥം ഒരിക്കൽ മാത്രം വായിച്ചുകൊണ്ട് ഓരോ ആപ്തവാക്യത്തിന്റെയും അർത്ഥം മനസ്സിലാക്കി അദ്ദേഹം പഠിച്ചു. 3 വർഷത്തിനുള്ളിൽ അദ്ദേഹം അതിന്റെ മുഴുവൻ പുസ്തകവും പൂർത്തിയാക്കി. എങ്ങനെയാണ് ഇത്രയും അതീന്ദ്രിയമായ ജ്ഞാനം ഇത്ര എളുപ്പത്തിൽ നേടിയതെന്ന് ആളുകൾ ആശ്ചര്യപ്പെട്ടു. പിന്നീട് വേറൊരു ലീലയെ കുറിച്ച് പറയുന്നു. കാളിദേവിയുടെ വിഗ്രഹം തകർന്നതിനെ കുറിച്ച് അദ്വൈതാചാര്യർ കാളി ക്ഷേത്രത്തിൽ പോയിട്ട് അദ്ദേഹത്തെ നിർബന്ധിച്ച് നമസ്കരിപ്പിച്ചപ്പോൾ കാളിദേവിയുടെ ആ വിഗ്രഹം തകർന്നു. കാളി പൂജയുടെ ഉത്സവവേളയിൽ എല്ലാ വിഭാഗം ആളുകളും കാളിദേവിയുടെ ക്ഷേത്രത്തിൽ വലിയ ആഡംബരത്തോടെയും പ്രദർശനത്തോടെയും ദേവിയെ ആരാധിക്കാനായി ഒത്തുകൂടി. കമലാശനും സഭയിൽ വന്നിരുന്നു. രാജാവ് ആജ്ഞാപിച്ചു, കമലാശൻ, ഇത് ഏത് തരത്തിലുള്ള പെരുമാറ്റമാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ കാളിദേവിയെ വണങ്ങാതെ? അദ്വൈതൻ മറുപടി പറഞ്ഞു, പരബ്രഹ്മമായ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹം മാത്രമാണ് എന്റെ ആരാധനായ ദേവൻ. വിവിധ തത്വചിന്തകൾ പിന്തുടരുന്നവർ ആശയക്കുഴപ്പത്തിലാകുന്നു. അതേസമയം ജ്ഞാനികൾ ആരാധനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ മനസ്സുറപ്പിക്കുന്നു. മകന്റെ പണ്ഡിതോചിതമായ പ്രസ്താവന കേട്ട് കുബേരമിശ്ര രാജാവിന് വേണ്ടി വാദിച്ചു. അപ്പൊ ഇവിടെ എന്താണ്, സ്വന്തം അച്ഛൻ പോലും രാജാവിന് വേണ്ടിയിട്ട് വാദിക്കുകയുണ്ടായി. അച്ഛനും മകനും പലതരത്തിൽ തർക്കിച്ചു. സഭയിലുള്ളവരെല്ലാം അത്ഭുതപ്പെട്ടു. പിതാവിനോടുള്ള ബഹുമാന നിമിത്തം അദ്വൈതാചാര്യർ സംസാരം നിർത്തുകയും ദേവിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. പിതാവിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. മഹാവിഷ്ണു പരമശിവനുമായ കമലാശൻ ദേവിക്ക് പ്രണാമം അർപ്പിച്ചപ്പോൾ തന്റെ മുമ്പിൽ വണങ്ങിയതിൽ ലജ്ജിച്ച കാളിദേവിയുടെ വിഗ്രഹം തകർന്നു. കുബേരമിശ്ര ഉൾപ്പെടെയുള്ള മന്ത്രിമാരോടൊപ്പം രാജാവും ഈ അത്ഭുതകരമായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഗൗരംഗനാമം ജപിച്ചുകൊണ്ട് ശ്രീ അദ്വൈതാചാര്യർ അവിടെ നിന്നും മടങ്ങി. ഈ രീതിയിൽ ശ്രീ അദ്വൈതാചാര്യർ തന്റെ ബാല്യകാല ലീലകൾ ലൗധധാമത്തിൽ നടത്തി. 12-ാം വയസ്സിൽ അദ്ദേഹം തത്വചിന്തയുടെ 6 ശാഖകൾ പഠിക്കാൻ ശാന്തിപുരത്തിലേക്ക്, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തേക്ക് പോയി. എന്താണ്, രാജാവും തന്റെ പിതാവും ഒക്കെ നിർബന്ധിച്ചപ്പോൾ അദ്വൈതാചാര്യർ അവിടെ ദേവിയുടെ മുന്നിൽ നമസ്കരിക്കുകയും കാളിദേവി ലജ്ജിച്ചു. കാളിദേവി ഉണ്ടായിട്ടുള്ളത് സദാശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ്, അല്ലെ, നെറ്റിയിൽ നിന്നാണ് കാളിയുടെ. അപ്പോ ശിവന്റെ മകളാണ് കാളി, അല്ലെ. അപ്പോ ഒരു മകളെ അച്ഛൻ നമസ്കരിക്കുമ്പോൾ അത്രയും ലജ്ജാവഹമായിട്ടുള്ള കാര്യം ഉടനെ തന്നെ ആ വിഗ്രഹം തകരുകയുണ്ടായിരുന്നു. പിന്നീട് അദ്വൈതാചാര്യനും മാധവേന്ദ്രപുരിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അദ്വൈതാചാര്യന്റെ മാതാപിതാക്കൾ ശരീരം ഉപേക്ഷിച്ച ശേഷം അദ്ദേഹം ഭാരതം മുഴുവനും തീർത്ഥാടനം നടത്തി. അദ്വൈതാചാര്യൻ ഉടുപ്പിയിൽ വെച്ച് മാധവേന്ദ്രപുരിയെ കണ്ടു. എവിടെയാണ്? ഇവിടെ മംഗലാപുരത്തിനടുത്തുള്ള ഉടുപ്പിയിൽ വെച്ചിട്ട് മാധവേന്ദ്രപുരിയെ കാണുക. കലിയുഗത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ പ്രത്യക്ഷപ്പെട്ടതിന്റെ തെളിവ് അനന്ത സംഹിതയിൽ നിന്നും മാധവേന്ദ്രപുരി അവതരിപ്പിച്ചു. ശാന്തിപുരയിൽ വെച്ച് ഇരുവരും വീണ്ടും കണ്ടുമുട്ടി. അവിടെ വെച്ച് രാധാറാണിയുടെ ഒരു ഛായാപടം ഉണ്ടാക്കി ആരാധിക്കാൻ കമലാശനോട് ആവശ്യപ്പെട്ടു. വിവാഹം കഴിക്കാനും ഉത്തരവിട്ടു. മാധവേന്ദ്രപുരി കമലാശന് ദീക്ഷ നൽകി. അപ്പോ അദ്വൈതാചാര്യരുടെ ദീക്ഷാഗുരു എന്ന് പറയുന്നത് മാധവേന്ദ്രപുരി, അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി എന്ന് പറയുന്നത്, അല്ലെ. നമ്മൾ നേരത്തെ മാധവേന്ദ്രപുരിയെ കുറിച്ചൊക്കെയുള്ള ലീലകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായി, അല്ലെ. ഷീർചോർ ഗോപിനാഥൻ, അല്ലെ, പാൽപായസം മോഷ്ടിച്ച് മാധവേന്ദ്രപുരിക്ക് കൊടുത്ത ലീലയൊക്കെ നമ്മൾ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട ഭക്തനാണ് മാധവേന്ദ്രപുരി. ആ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് അദ്വൈതാചാര്യൻ. കമലാശന് നൽകിയ അദ്വൈതാചാര്യ പദവി. പ്രശസ്തനായ ദിഗ്വിജയ് പണ്ഡിതനെയാണ് കമലാശൻ പരാജയപ്പെടുന്നത്. ആ പണ്ഡിതനെ എല്ലാവരെയും ജയിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ ശിവൻ മുമ്പ് കൊടുത്തിരുന്നു. ഇപ്പോൾ മഹാദേവനായ കമലാശൻ ആ പണ്ഡിതനെ പരാജയപ്പെടുത്തി. അങ്ങനെ അദ്വൈതാചാര്യൻ എന്ന പദവി ലഭിച്ചു. അദ്വൈതാചാര്യൻ എങ്ങനെയാണ് ശ്രീ ചൈതന്യനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നതിനെ കുറിച്ച്, അദ്വൈതാചാര്യന്റെ ഭവനത്തിൽ ഭക്തർ കൃഷ്ണകഥയിൽ ആനന്ദിക്കുകയും കൃഷ്ണനെ ആരാധിക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്തു. ശ്രീ അദ്വൈതാചാര്യൻ ഒരു ആത്മീയ ഗുരുവായിരുന്നു. കൂടാതെ നിരവധി അനുയായികളും ഉണ്ടായിരുന്നു. ശ്രീ ചൈതന്യന്റെ മൂത്ത സഹോദരൻ വിശ്വരൂപൻ എല്ലാ ദിവസവും നാമസംഗീതത്തിലും നാമജപത്തിലും നൃത്തത്തിലും ഏർപ്പെടാൻ അദ്വൈതാചാര്യന്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം ഭാര്യയോടും കുടുംബത്തോടും കൂടി ശാന്തിപൂർ പട്ടണത്തിൽ ചെലവഴിച്ചു. അവിടെ അദ്ദേഹം ചെറിയ വൈഷ്ണവ സമൂഹത്തിന്റെ ആദരണീയനായ നേതാവായി തീർന്നു. ഭക്തിയുടെ പാത പിന്തുടരാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. പ്രേമപൂർവമായ ശ്രീകൃഷ്ണ സേവനം. സമ്പത്തിനും വസ്തുകാല ഭൗതിക നേട്ടങ്ങൾക്കും വേണ്ടി ആളുകൾ തങ്ങളുടെ ആത്മീയ സാധനങ്ങൾ ഉപേക്ഷിക്കുന്ന പ്രവണത തനിക്ക് ചുറ്റും വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോൾ അദ്വൈതാചാര്യന് വളരെ വേദന തോന്നി. സാമാന്യ ജനത്തെ എങ്ങനെ മോചിപ്പിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അദ്വൈതാചാര്യൻ മാസങ്ങളോളം ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതായി പറയപ്പെടുന്നു. പരിശുദ്ധമായ തുളസിയിലകളും ഗംഗാജലവും കൊണ്ട് അദ്ദേഹം തന്റെ സാലിഗ്രാം ശിലകളെ പ്രേമപൂർവ്വം ആരാധിച്ചു. ലൗകിക ജനങ്ങൾക്ക് ശാശ്വതമായ ആധ്യാത്മിക ധാമത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി കാണിക്കാൻ ഭഗവാനെ ഉറക്കിപ്പിടിച്ചു. കലിയുഗത്തിൽ കേവല മനുഷ്യരുടെ വിളിയിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. ഇതറിഞ്ഞ ഭഗവാന്റെ പൂർണ്ണ അവതാരമായ ശ്രീ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും ശ്രീകൃഷ്ണ ഭഗവാനെ തന്റെ ഏറ്റവും മഹത്തായ അവതാരത്തിൽ അവതരിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യൻ കാരുണ്യത്തിന്റെ സമുദ്രമാണ് എന്ന് പറഞ്ഞു. മഹാപ്രഭു സജി സുധാ ശ്രീ ഗൗര ഗോവിന്ദ തന്റെ സ്കന്ദ ശ്രീ അദ്വൈത പ്രഭു നിത്യാനന്ദ ഏതിന ഏകാത്മാ മോര പ്രണദന പദേ സദേ രഘുമോരമന. സജിയുടെ പുത്രനായ മഹാപ്രഭു ഗൗരയും ഗോവിന്ദനുമാണ്. ശ്രീ അദ്വൈതനും നിത്യാനന്ദ പ്രഭുവാണ് അദ്ദേഹത്തിന്റെ ശാഖകൾ. ഇവർ ഒന്നാണ്. എന്റെ ജീവിതത്തിന്റെയും ആത്മാവിന്റെയും സമ്പത്ത്. എന്റെ മനസ്സെപ്പോഴും ഈ മൂവരുടെയും പാദങ്ങളിൽ നിലനിൽക്കട്ടെ. അദ്വൈതാചാര്യന്റെ പാദകമലങ്ങളിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ അപരാധരഹിതമായി ജപിക്കുന്നതിനായി നമുക്ക് യാചിക്കുവാൻ ഭഗവാൻ കൃഷ്ണൻ തന്റെ അഹേതുകമായ കാരുണ്യം നമ്മൾ ചൊരിയട്ടെ. ശാന്തിപൂരിലുള്ള ഉത്സവത്തെ കുറിച്ചിട്ട് പിന്നീട് പറയുന്നു. ശ്രീ അദ്വൈത ആചാര്യൻ തന്റെ ജീവിതകാലം മുഴുവൻ പശ്ചിമ ബംഗാളിലെ ശാന്തിപൂരിൽ ചെലവഴിച്ചു. സീതാ ഠാക്കൂറാണിയെ വിവാഹം കഴിച്ചു. അവരിൽ 6 ആൺമക്കളുണ്ടായി. അതിൽ 3 പേരും വളരെ പ്രമുഖരായ ഭക്തരായിരുന്നു. ശാന്തിപൂരിൽ അദ്വൈതാചാര്യ ഭവനത്തിൽ വെച്ചു ചൈതന്യ മഹാപ്രഭുവിന്റെ സഹകാരികളുടെയും മനോഹരമായ പല ലീലകളും നടന്നു. ശ്രീ അദ്വൈതാചാര്യൻ തന്റെ ഗുരുവായ മാധവേന്ദ്രപുരിയുടെ തിരോധാന ദിനം വളരെ ഗംഭീരമായി ആഘോഷിച്ചു. തന്റെ പക്കലുള്ള പരിധിയില്ലാത്ത വിഭവങ്ങൾ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണം നൽകുകയും എല്ലാ വൈഷ്ണവ ഭക്തരും ഗോവിന്ദനെ സേവിക്കുന്നതിൽ ഏർപ്പെട്ടു. ചിലർ പാചകം ചെയ്തു, ചിലർ കീർത്തനം ചെയ്യുന്നു. നിത്യാനന്ദ പ്രഭു ഭക്തർക്ക് മാലയും ചന്ദനത്തിരിയും അർപ്പിക്കുന്നു. ഈ രീതിയിൽ എല്ലാ ഭക്തരും ഗോവിന്ദ സേവനത്തിൽ കൃഷ്ണ പ്രേമത്തിൽ മുഴുകിയിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഈ തിഥിയിൽ ആരൊക്കെ പ്രസാദം സേവിക്കുന്നുവോ അവർക്ക് ഗോവിന്ദ ഭക്തി ലഭിക്കുമെന്ന്. ഇസ്കോൺ 25 വർഷത്തിലേറെയായി ശാന്തിപൂർ ഉത്സവത്തിൽ പങ്കെടുക്കുകയും 50,000-ലധികം ഭക്തർക്ക് കിച്ചടി പ്രസാദം നൽകുകയും ചെയ്തു. നരോത്തമദാസ് ഠാക്കൂറിന്റെ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്നതിൽ ശ്രീ അദ്വൈത ആചാര്യനെ കുറിച്ചിട്ട് പറയും. ദയകരു സീതാപതി അദ്വൈത ഗോസായി തവ കൃപാ ബാലേ ചൈതന്യനിത. എന്റെ പ്രിയപ്പെട്ട അദ്വൈത പ്രഭു സീതാ ഠാക്കൂർ റാണിയുടെ ഭർത്താവായ അങ്ങ് വളരെ ദയയുള്ള വ്യക്തിത്വമാണ്. എന്നോട് കരുണയുണ്ടാകണമേ. അങ്ങ് എന്നോട് ദയ കാണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും എന്നോട് ദയ കാണിക്കും. അത് നമുക്ക് ശ്രീ ചൈതന്യ ചരിതാമൃതം ആദി ലീലയിലെ 6-ാമത്തെ അധ്യായത്തിലാണ് അദ്വൈത ആചാര്യന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് അത് വേഗത്തിൽ എടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു 2 ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലാം. 1-ാമത്തെ ശ്ലോകം ഇതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. വന്ദേ തം ശ്രീമദദ്വൈതാചാര്യം അത്ഭുതചേഷ്ടിതം യസ്യ പ്രസാദാത് ആത്മോപി തസ്വരൂപം നിരൂപയേത്. വന്ദേ തം ശ്രീമദദ്വൈതാചാര്യം അത്ഭുതചേഷ്ടിതം യസ്യ പ്രസാദാത് ആത്മോപി തസ്വരൂപം നിരൂപയേത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വന്ദേ തം ശ്രീമദദ്വൈതാചാര്യം അത്ഭുതചേഷ്ടിതം യസ്യ പ്രസാദാത് ആത്മോപി തത്സ്വരൂപം നിരൂപയേത്.
വേറെ ഒരു 2 ശ്ലോകങ്ങൾ കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് ചൊല്ലിയിട്ട് പിന്നീട് ഞാനത് മുഴുവനായിട്ട് വായിക്കാം. പ്രധാനപ്പെട്ട 2-3 ശ്ലോകങ്ങളാണ് ഉള്ളതിനാൽ വെള്ളം ചൂടാക്കിക്കോ. ഓക്കെ, ഒരു മിനിറ്റ്. മഹാവിഷ്ണുർജഗത്കർത്താ മായയാ സൃജത്യതാ തസ്യാവതാര ഏവായാം അദ്വൈതാചാര്യ ഈശ്വരാ. മഹാവിഷ്ണുർജഗത്കർത്താ മായയാ സൃജത്യതാ. ചൊല്ലിക്കൊള്ളു. തസ്യാവതാര ഏവായാം അദ്വൈതാചാര്യ ഈശ്വരഃ. അദ്വൈതാചാര്യനെ കുറിച്ചിട്ട് ആരാണ് എന്ന് വിവരിക്കുന്നത് ശ്ലോകങ്ങളാണിത്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഓക്കെ, വേറെ ഒരു ശ്ലോകം. ഇത് അദ്വൈതാചാര്യക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്ന 5-ാമത്തെ ശ്ലോകം. അദ്വൈതം ഹരിണദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രേ. അദ്വൈതം ഹരിണദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത്. ചൊല്ലിക്കോ. ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രേ. ആറാമത്തെ ശ്ലോകം കൂടി, അത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതാചാര്യ ഗോസാനി സാക്ഷാൽ ഈശ്വര ജ്ഞാൻഹാര മഹിമാനഹേ ജീവേര ഗോചര. അദ്വൈതാചാര്യ ഗോസാനി സാക്ഷാൽ ഈശ്വര ജ്ഞാൻഹാര മഹിമാനഹേ ജീവേര ഗോചര. ഹരേ കൃഷ്ണ. നമുക്ക് സമയക്കുറവുണ്ട്, അപ്പൊ ഞാൻ കുറച്ച് സ്പീഡില് വായിച്ചു പോകും കേട്ടോ. അപ്പൊ ചൈതന്യ ചരിതാമൃതം ഉള്ളവരൊക്കെ ഒന്ന് അതിന്റെ വിവർത്തനവും ഭാവാർത്ഥം കൂടി വായിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഭാവാർത്ഥം വായിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മുടെ മായാപൂരിലുള്ള പഞ്ചതത്വയില് അദ്വൈതാചാര്യനാണ്. അദ്വൈതാചാര്യന്റെ ഇത് വസന്ത പഞ്ചമിക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതാണ്. മായാപൂരിൽ ഇന്നൊക്കെ ലൈവ് ഉണ്ടാവും, അഭിഷേകവും മറ്റൊക്കെ ഉണ്ടാവും. അദ്വൈതാചാര്യന്റെ അഭിഷേകവും ആരതി ഇതൊക്കെ കാണാൻ പറ്റും മായാപൂർ TV ചാനൽ പോയാൽ കേട്ടോ. ഓക്കെ, ഞാനപ്പോൾ ഇത് വായിച്ചു പോകുന്നുണ്ട്. ഇതിന്റെ വിവർത്തനമാണ് വായിക്കുന്നത്. അപ്പോൾ ചൈതന്യ ചരിതാമൃതം ഉള്ളവർക്ക് അതെടുക്കാൻ ഞാൻ ഇതിന്റെ സ്ക്രീനിൽ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കുറച്ച് 120ഓളം ശ്ലോകങ്ങളുണ്ട് കേട്ടോ. വേഗത്തിൽ പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വന്ദേദം ശ്രീമദദ്വൈതാചാര്യം അത്ഭുത ചേഷ്ടിതം യസ്യ പ്രസാദാത്മോപി തസ്വരൂപം നിരൂപയേത്. ശ്രീ അദ്വൈത ആചാര്യനെ ഞാൻ പ്രണമിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെല്ലാം അത്ഭുതകരമാണ്. അവിടുത്തെ കാരുണ്യത്താൽ ഒരു വിഡ്ഢിക്ക് പോലും അവിടുത്തെ ഗുണവിശേഷങ്ങൾ വിവരിക്കാൻ സാധിക്കും. ജയ ജയ ശ്രീ ചൈതന്യ, ജയ നിത്യാനന്ദ, ജയ അദ്വൈത ചന്ദ്ര, ജയ ഗൗരഭക്തവൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദന് എല്ലാ സ്തുതികളും, അദ്വൈതാചാര്യന് എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തവൃന്ദത്തിന് എല്ലാ സ്തുതികളും. പഞ്ചശ്ലോകി കഹില ശ്രീ നിത്യാനന്ദ തത്വ ശ്ലോകതേ കഹി അദ്വൈതാചാര്യരെ മഹത്വ. 5 ശ്ലോകങ്ങളിൽ ഞാൻ നിത്യാനന്ദന്റെ തത്വം വിവരിച്ചു. അടുത്ത 2 ശ്ലോകങ്ങളിൽ ഞാൻ അദ്വൈതാചാര്യന്റെ മഹിമകൾ വിവരിക്കാം. മഹാവിഷ്ണു ജഗത് കർത്ത മായ സൃജത്യത തസ്യാവതാര ഏവായം അദ്വൈതാചാര്യ ഈശ്വര. മായയുടെ പ്രവർത്തനങ്ങളിലൂടെ വിശ്വപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമാണ് അദ്വൈതാചാര്യൻ. അദ്വൈതം ഹരിണദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ.
ഭഗവാൻ ഹരിയിൽ നിന്നും അനന്യമായതിനാൽ അദ്വൈതനെന്നും ഭക്തി സമ്പ്രദായം പ്രചരിപ്പിക്കുന്നതിനാൽ ആചാര്യൻ നിന്നും അവിടുന്ന് വിളിക്കപ്പെടുന്നു. അവിടുന്ന് ഒരേ സമയം ഭഗവാനും ഭക്താവതാരവും ആകുന്നു. അതിനാൽ ഞാൻ അവിടുത്തെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ അദ്വൈത ആചാര്യ എന്നതിന്റെ അർത്ഥം എന്താണ്? അദ്വൈതൻ ഭഗവാനിൽ നിന്നും വ്യത്യസ്തമല്ല, ഒന്ന് തന്നെയാണ്. അതുപോലെ കൃഷ്ണാബോധം ഭക്തി പ്രചരിപ്പിക്കുന്നതുകൊണ്ട് ആചാര്യൻ എന്നും പറയും. ഒരേ സമയം ഭഗവാനുമാണ്, ഭക്തന്റെ അവതാരവുമാണ്. അദ്വൈതാചാര്യ ഗോസാനി സാക്ഷാൽ ഈശ്വര യൻഹാര മഹിമാനഹേ ജീവേര ഗോചര. അദ്വൈതാചാര്യൻ തീർച്ചയായും സാക്ഷാൽ പരമദിവ്യത്വം പുരുഷനാണ്. അവിടുത്തെ മഹാത്മ്യം സാധാരണ ജീവന്മാർക്ക് സങ്കല്പാതീതമാണ്. മഹാവിഷ്ണു സൃഷ്ടികരേന ജഗദാധികാര്യ തന്റെ അവതാര സാക്ഷാൽ അദ്വൈതാചാര്യ. മഹാവിഷ്ണു വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ശ്രീ അദ്വൈതാചാര്യൻ അവിടുത്തെ നേരിട്ടുള്ള അവതാരമാണ്. യേ പുരുഷ സൃഷ്ടി സ്ഥിതി കാരേനമായ ആനന്ദ ബ്രഹ്മാണ്ട സൃഷ്ടി കാരേന ലീലയ. ആ പുരുഷൻ തന്റെ ബഹിരംഗ ശക്തിയിലൂടെ സൃഷ്ടിയും പരിപാലനവും നിർവഹിക്കുന്നു. അവിടുന്ന് തന്റെ ലീലകളിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഇച്ഛായാനന്ദമൂർത്തി കരേന പ്രകാശ ഏക മൂർത്തി കരേന ബ്രഹ്മാണ്ഡ പ്രവേശ. സ്വച്ഛയാൽ അവിടുന്ന് എണ്ണമറ്റ രൂപങ്ങൾ കൈക്കൊള്ളുകയും ആ രൂപങ്ങളിൽ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുകയും ചെയ്യുന്നു. സേ പുരുഷേരാംശ അദ്വൈത നഹി കിച്ചുഭേദ ശരീര വിശേഷ തൻഹിക വിച്ഛേദ. ശ്രീ അദ്വൈതാചാര്യൻ പരമപുരുഷന്റെ ഒരു സമഗ്ര ഭാഗമായതിനാൽ അവിടുത്തെ നിന്നും വ്യത്യസ്തനല്ല. വാസ്തവത്തിൽ അദ്വൈതാചാര്യൻ ആ പുരുഷനിൽ നിന്നും വേറിട്ടതല്ല, ആ പുരുഷന്റെ മറ്റൊരു രൂപമാണ്. സഹായക്കാരേന തന്റെ ലയ്യ പ്രധാന കോടി ബ്രഹ്മാണ്ടക്കാരേന ഇച്ഛായ നിർമ്മാണം. ആരുടെ ഭൗതിക ശക്തിയാലും ഇച്ഛയാലും എണ്ണമറ്റ ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുവോ ആ പരമപുരുഷന്റെ ലീലകളിൽ അദ്വൈതാചാര്യൻ സഹായിക്കും. ഇപ്പൊ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, വിസ്തരണമാണ് അദ്വൈതാചാര്യൻ. അല്ലെ, നമുക്കറിയാം മഹാവിഷ്ണു തന്നെയാണ് കാരണോദകശായി വിഷ്ണുവായിട്ടും അല്ലെ ഗർഭോദകശായി വിഷ്ണുവായിട്ടും ക്ഷീരോദകശായി വിഷ്ണുവായിട്ടും ഒക്കെ മാറിയിട്ടുള്ളത്. ജഗത് മംഗള അദ്വൈത മംഗള ഗുണധാമ മംഗള ചരിത്ര സദാ മംഗള എன்ற നാമം. ശ്രീ അദ്വൈതാചാര്യൻ എല്ലാ മംഗള ഗുണങ്ങളുടെയും സംഭരണിയാകിയാൽ ലോകത്തിന് സർവമംഗളകാരിയാണ്. അവിടുത്തെ ഗുണങ്ങളും നാമവും കർമ്മവും സദാ മംഗളകരം. കോടി അംശ കോടി ശക്തി കോടി അവതാര ഏതലന സൃജേ പുരുഷ സകല സംസാര. മഹാവിഷ്ണു അവിടുത്തെ കോടിക്കണക്കിന് അംശങ്ങൾ, ശക്തികൾ, അവതാരങ്ങൾ എന്നിവയാൽ എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങളെയും സൃഷ്ടിക്കുന്നു. മായയേതു ഈ അംശ നിമിത്ത ഉപാദാന മായ നിമിത്ത ഹേതു ഉപാദാന പ്രധാന പുരുഷ ഈശ്വരായ്ചേതി മൂർത്തിഹയ്യ വിശ്വ സൃഷ്ടിക്കാരെ നിമിത്ത ഉപാദാന ലന. ബഹിരംഗ ശക്തിക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്: നിമിത്തം സമർത്ഥ കാരണം, ഉപാദാനം ദ്രവ്യപ്രധാന കാരണം. മായ നിമിത്ത കാരണവും പ്രധാനം എന്നത് ഉപാദാനവും ആകുന്നത് പോലെ സമർത്ഥ കാരണങ്ങളും ദ്രവ്യപ്രധാന കാരണങ്ങളും ഉൾപ്പെടുന്ന ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുവാൻ പരമകൃഷ്ണനായ വിഷ്ണു രണ്ട് രൂപങ്ങൾ കൽപ്പിക്കുന്നു. ഇതൊരു വലിയൊരു ഭാവാർത്ഥം തന്നെയാണ് ഉത്പാദത്തെ. ആപന പുരുഷ വിശ്വേശ്വര നിമിത്ത കാരണ അദ്വൈത രൂപേ ഉപാദാന അനനാരായണ. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ഭൗതിക ലോകത്തിന്റെ നിമിത്ത കാരണവും നാരായണൻ ശ്രീ അദ്വൈതന്റെ രൂപത്തിൽ ഉപാദാന കാരണവുമാണ്. നിമിത്താംശേ കാരേ തൻഹ മായാത്തെ ഈശണ ഉപാദാന അദ്വൈത കാരേന ബ്രഹ്മാണ്ഡ സൃജന. വിഷ്ണു ഭഗവാൻ നിമിത്ത കാരണമെന്ന തന്നുടെ ഭാവത്തിൽ ഭൗതിക ശക്തിക്കുമേൽ കടാക്ഷിക്കുകയും ശ്രീ അദ്വൈത ഉപാദാന കാരണം എന്ന നിലയിൽ ഭൗതിക ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. യത്യഭിസംഖ്യമാനേ പ്രധാന കാരണ ജഡഹൈദേക പുനഃ ജഗസൃജന. സാഖ്യ തത്വശാസ്ത്രം ഭൗതിക മൂലകങ്ങളായാണ് കാരണമായി സ്വീകരിക്കുന്നതെങ്കിലും ലോകത്തിന്റെ സൃഷ്ടി ഒരിക്കലും ജഡപദാർത്ഥങ്ങളിൽ നിന്നും ഉണ്ടാകുന്നില്ല.
നിജ സൃഷ്ടി ശക്തി പ്രഭു സഞ്ചാരേ പ്രധാനേ ഈശ്വര ശക്തിയ തപേ ആയത് നിർമ്മാണം. ഭഗവാൻ ജഡപദാർത്ഥങ്ങളിൽ നിന്ന് സ്വന്തം സൃഷ്ടിശക്തി ആവാഹിക്കുന്നു. പിന്നീട് ഭഗവത് ശക്തിയാൽ സൃഷ്ടി പ്രക്രിയ നടക്കുന്നു. അദ്വൈത രൂപക്കാരെ ശക്തി സഞ്ചാരണ അതയേവ അദ്വൈതഹയന മുഖ്യ കാരണ. അദ്വൈതാചാര്യന്റെ രൂപത്തിൽ അവിടുന്ന് ജഡപദാർത്ഥങ്ങളിൽ സൃഷ്ടിശക്തിക്ക് ആവാഹിക്കുന്നു. അതിനാൽ അദ്വൈതനാണ് സൃഷ്ടിയുടെ മൂലഹേതു. അദ്വൈതാചാര്യ ക്രോഡി ബ്രഹ്മാണ്ടേര കർത്ത ആര ഏകമൂർത്തി ബ്രഹ്മാണ്ടേര ഭർത്ത. ശ്രീ അദ്വൈതാചാര്യൻ കോടി ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടാവാണ്. അവിടുന്ന് തന്റെ വിസ്തരണത്താൽ ഗർഭോദയ വിഷ്ണുവിനെ പോലെയുള്ള വിസ്തരണത്താൽ ഓരോ ബ്രഹ്മാണ്ടത്തെയും പരിപാലിക്കുകയും ചെയ്യുന്നു. സേ നാരായണേര മുഖ്യാംശാദ്വൈത അംഗശബ്ദേ അംശകരി കഹേ ഭാഗവതാം. ശ്രീ അദ്വൈതനാണ് നാരായണന്റെ മുഖ്യാംശം. അംഗം എന്നതിനർത്ഥം സമഗ്രാംശം എന്നാണെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഭാഗവത്തിൽ നിന്നുള്ള ശ്ലോകം ഇവിടെ കൊടുത്തിരുന്നു. നാരായണസ്ത്വം നഹി സർവദേഹിനാം ആത്മാ സ്വദീശാഖിലസാക്ഷി നാരായണോംഗം നരഭൂജലായന തച്ചാപി സത്യം നദൈവമായ. അല്ലയോ ദേവാദിദേവ, അങ്ങ് എല്ലാ സൃഷ്ടികളുടെയും സാക്ഷിയാണ്. അങ്ങ് തീർച്ചയായും എല്ലാവരുടെയും പരമപ്രിയനായ അന്തരാത്മാവാണ്. അപ്പോൾ അങ്ങ് എന്റെ പിതാവായ നാരായണനല്ലേ? നാരായണൻ എന്ന നരനിൽ അഥവാ ഗർഭോദയ വിഷ്ണുവിൽ നിന്ന് ഉത്ഭവിച്ച ജലത്തിൽ അയനം കൊള്ളുന്നവനാകുന്നു. ആ നാരായണൻ അങ്ങയുടെ സമഗ്ര ഭാഗമാണ്. അങ്ങയുടെ സമഗ്ര അംശങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാണ്. ആ നിരപേക്ഷ പൂർണ്ണാംശങ്ങൾ മായയുടെ സൃഷ്ടികളെല്ലാം. ബ്രഹ്മാവ് പറയുന്നത് അല്ലെ, ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത് ഗർഭോദയ വിഷ്ണുവിൽ നിന്നാണ്. ഈശ്വരരാംഗാംശ ചിദാനന്ദമയ മായര സംബന്ധന ഹി ഈ ശ്ലോകകായ. ഭഗവാന്റെ അംഗങ്ങളും സമഗ്ര അംശങ്ങളും എല്ലാം ആധ്യാത്മികമാണെന്ന് ഈ ശ്ലോകം വിവരിക്കുന്നു. അവർക്ക് മായാശക്തിയുമായി യാതൊരു ബന്ധവുമില്ല. എന്തുകൊണ്ടാണ് അദ്വൈതനെ അംശം എന്നല്ലാതെ അംഗം എന്ന് സൂചിപ്പിക്കുന്നത്? കാരണം അംഗം എന്നത് കൂടുതൽ അടുപ്പം സൂചിപ്പിക്കുന്നു. മഹാവിഷ്ണുരാംശ അദ്വൈത ഗുണധാമ ഈശ്വരയ ഭേദാദേനി അദ്വൈത പൂർണ്ണനാമ. സദ്ഗുണ സംഭരണിയായ ശ്രീ അദ്വൈതൻ മഹാവിഷ്ണുവിന്റെ മുഖ്യ അംഗമാണ്. അവിടുത്തെ പൂർണ്ണനാമം അദ്വൈതൻ എന്നാണ്. എന്തെന്നാൽ അവിടുന്ന് എല്ലാ പ്രകാരത്തിലും ഈശ്വരനിൽ നിന്നും അദ്വിതീയനാണ്. പൂർവേച്ചേ കൈല സർവ വിശ്വരം സൃജന അവതാരി കൈലായവേ ഭക്തി പ്രവർത്തനം. മുൻപ് അവിടുന്ന് സർവ്വ പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ചതുപോലെ ഇപ്പോൾ അവിടുന്ന് ഭക്തിമാർഗം അവതരിപ്പിക്കുന്നതിനായി ആവിർഭവിച്ചു. ജീവനിസ്താരീല കൃഷ്ണ ഭക്തി കരിദാന ഗീത ഭാഗവതേ കൈല ഭക്തിരവ്യാഖ്യാന. ജീവാത്മാക്കൾക്കെല്ലാം കൃഷ്ണഭക്തി നൽകി അവിടുന്ന് അവരെ മോചിപ്പിച്ചു. അവിടുന്ന് ഭക്തിയുടെ വെളിച്ചത്തിൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും വിവരിച്ചു. അദ്വൈതാചാര്യരെ കുറിച്ച് പറയുന്നു, ജീവന്മാർക്കെല്ലാം കൃഷ്ണഭക്തി നൽകി അവിടുന്ന് അവരെ മോചിപ്പിച്ചു. അവിടുന്ന് ഭക്തിയുടെ വെളിച്ചത്തിൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും വിവരിച്ചു. ഭക്തിയുപദേശ വിനൂതൻ ഹി കാര്യ അതേവ നാമ ഹൈല അദ്വൈത ആചാര്യ. അവിടുന്ന് ഭക്തിയുത സേവനം പഠിപ്പിക്കുകയല്ലാതെ മറ്റൊരു കർത്തവ്യമില്ലാതിനാൽ അവിടുത്തെ പേര് അദ്വൈത ആചാര്യൻ എന്നാണ്. വൈഷ്ണവേര ഗുരു തൻഹ ജഗതേരാര്യ ദ്വൈ നാമ മേലന ഹൈല അദ്വൈത ആചാര്യ. അവിടുന്ന് എല്ലാ ഭക്തരുടെയും ആധ്യാത്മിക ഗുരുവും ജഗത്തിലെ ഏറ്റവും ആദരണീയമായ വ്യക്തിയുമാണ്. ഈ രണ്ട് നാമങ്ങളുടെ സംയോജനത്താൽ അവിടുത്തെ നാമം അദ്വൈത ആചാര്യൻ എന്നാണ്.
കമലനയനേര തെൻഹ യാദേ അംഗാംശ കമലാശ കരിതാരേ നാമാവതംശം. അവിടുന്ന് കമലനയനായ ഭഗവാന്റെ അംഗം അല്ലെങ്കിൽ അംശമായതിനാൽ കമലാഷൻ എന്ന നാമം ധരിച്ചിരിക്കുന്നു. അപ്പൊ ആദ്യത്തെ പേര് കമലാഷൻ എന്നായിരുന്നു അദ്വൈതാചാര്യൻ. ഈശ്വര സാരൂപ്യപായ പരിഷദഗണ ചതുർഭുജ പിതവാസ ഐച്ഛനാരായണ. ഭഗവാന്റെ പാർഷദന്മാർക്ക് അവിടുത്തേതുപോലെ ശാരീരിക സവിശേഷതകളുണ്ട്. നാരായണനെ പോലെ ചതുർബാഹുക്കളായ അവരെല്ലാം പീതാംബരധാരികളാണ്. അദ്വൈതാചാര്യ ഈശ്വരേരാംശവര്യ താന്റെ തത്വ നാമ ഗുണ സകലിയ ശര്യ. ശ്രീ അദ്വൈതാചാര്യൻ ഭഗവാന്റെ മുഖ്യാംശമാണ്. അവിടുത്തെ തത്വങ്ങൾ, നാമങ്ങൾ, ഗുണവിശേഷങ്ങൾ എന്നിവയെല്ലാം ആശ്ചര്യകരമാണ്. യാൻഹര തുളസി ജലേ യാൻഹര ഹുങ്കാരേ സ്വഗണ സഹിതേ ചൈതന്യരാവതാരേ. അവിടുന്ന് തുളസി ദളങ്ങളാലും ഗംഗാജലത്താലും കൃഷ്ണനെ ആരാധിക്കുകയും വളരെ ഉച്ചത്തിൽ അവിടുത്തെ വിളിക്കുകയും ചെയ്തു. അപ്രകാരം ചൈതന്യ മഹാപ്രഭു തന്റെ സഹചാര്യന്മാരോടൊപ്പം ഭൂമിയിൽ അവതരിച്ചു. യാന്റെ ദ്വാര കൈല പ്രഭു കീർത്തന പ്രചാര യാന്റെ ദ്വാര കൈല പ്രഭു ജഗത് നിസ്താര. അവിടുന്ന് അദ്വൈതാചാര്യൻ മുഖാന്തരമാണ് ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ചത്. അവിടുന്ന് മുഖ്യ ആന്തരമാണ് ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിന് മോചനം നൽകിയത്. ആചാര്യ ഗോസാനീര ഗുണമഹിമാപര ജീവകീടക്കേതായ പൈബേഗതരപര. അദ്വൈത ആചാര്യന്റെ മഹിമാനങ്ങൾ അനന്തമാണ്. നിസാരരായ ജീവജാലങ്ങൾക്ക് എങ്ങനെ അതിന്റെ ആഴമളക്കാൻ കഴിയും? ആചാര്യ ഗോസാനി ചൈതൻ നേരെ മുഖ്യ അംഗ ആര ഏക അംഗ താന്റെ പ്രഭു നിത്യാനന്ദ. അദ്വൈതാചാര്യൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു മുഖ്യ അംഗമാണ്. നിത്യാനന്ദ പ്രഭുവാണ് മറ്റൊരംഗം. പ്രഭുരൂപാംഗ ശ്രീവാസാദി ഭക്തഗണ ഹസ്തമുഖേ നേത്രാംഗ ചക്രാദിസ്ത്രം സമാം. ശ്രീവാസന്റെ നേതൃത്വത്തിലുള്ള ഭക്തന്മാർ അവിടുത്തെ ഉപാംഗങ്ങളാണ്. അവർ അവിടുന്ന് കൈകളും മുഖവും കണ്ണുകളും ചക്രം തുടങ്ങിയ ആയുധങ്ങളും പോലെയാണ്. ഏസബലയ്യ ചൈതന്യ പ്രഭുരവിഹാര ഏസബലയ്യ കരന വാഞ്ചിത പ്രചാര. അവരോടെല്ലാം ചേർന്ന് ശ്രീ ചൈതന്യൻ തന്റെ ലീലകൾ ചെയ്തു. അവരോടൊപ്പം അവിടുന്ന് തന്റെ പ്രസ്ഥാനം പ്രചരിപ്പിച്ചു. മാധവേന്ദ്രപുരീരൈൻഹോ ശിഷ്യൈജ്ഞാനേ ആചാര്യ ഗോസാനിരെ പ്രഭു ഗുരു കരിമാനെ. അദ്വൈതാചാര്യൻ മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനാണ്. ഇങ്ങനെ ചിന്തിച്ച ശ്രീ ചൈതന്യൻ അവിടുന്ന് അനുസരിക്കുകയും തന്റെ ആധ്യാത്മിക ഗുരുവിനെ പോലെ ആദരിക്കുകയും ചെയ്തു. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ഈശ്വരപുരിയാണ് അല്ലെ. ഈശ്വരപുരിയും മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ്. ഇവിടെ അദ്വൈതാചാര്യനും മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അദ്വൈതാചാര്യൻ ഒരു ഗുരുവിനെ പോലെ തന്നെ കണ്ടിരുന്നപ്പോൾ ആദരിക്കുകയും ചെയ്തു. ലൗകിക ലീലാത്തെ ധർമ്മ മര്യാദ രക്ഷണം സ്തുതി ഭക്തി കരേന തന്റെ ചരണ വന്ദനം. ധർമ്മതത്വങ്ങളുടെ ആചാരക്രമം ഉചിതമായി പാലിക്കുന്നതിനായി ചൈതന്യ മഹാപ്രഭു ആദരണീയമായ പ്രാർത്ഥനകളോടും ഭക്തിയോടും കൂടി അദ്വൈതാചാര്യന്റെ ചരണങ്ങളിൽ വന്ദിച്ചു. ചൈതന്യ ഗോസാനികെ ആചാര്യ കരേ പ്രഭുജ്ഞാന ആപനാകെ കരേന തന്റെ ദാസാഭിമാനം. പക്ഷെ അദ്വൈതാചാര്യൻ ചൈതന്യ മഹാപ്രഭുവിനെ തന്റെ യജമാനായി പരിഗണിക്കുകയും സ്വയം മഹാപ്രഭുവിന്റെ ഒരു ഭൃത്യനായി കരുതുകയും ചെയ്തു. സെയ് അഭിമാന സുഖേ ആപന പാസാരേ കൃഷ്ണദാസ ഹാവോ ജീവേ ഉപദേശക്കാരെ. ആ ഭാവത്തിന്റെ ആനന്ദത്തിൽ അവിടുന്ന് സ്വയം വിസ്തരിക്കുകയും നിങ്ങൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസരാണ് എന്ന് എല്ലാ ജീവജാലങ്ങളെയും പഠിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണദാസാഭിമാനേ ആനന്ദ സിന്ധു കോടി ബ്രഹ്മ സുഖന ഹേ താര ഏക ബിന്ദു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ദാസ്യഭാവം ആത്മാവിൽ ഉത്പാദിപ്പിക്കുന്ന
ആനന്ദസാഗരത്തിന്റെ ഒരു തുള്ളിയെ നിരാകാര ബ്രഹ്മസുഖാനുഭൂതിയുടെ 1 കോടി ഇരട്ടിയോട് പോലും താരതമ്യം ചെയ്യാനാവില്ല. ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അല്ലെ ആ ഒരു പൊസിഷൻ എന്താ പറയുന്നത്, നിരാകാര ബ്രഹ്മസുഖാനുഭൂതിയുടെ 1 കോടി ഇരട്ടിയോട് പോലും താരതമ്യം ചെയ്യാനാവില്ല. മുയ്യ ചൈതന്യദാസ ആര നിത്യാനന്ദ ദാസഭാവ സമാന ഹേ അന്യത്ര ആനന്ദ. അവിടുന്ന് പറയുന്നു, നിത്യാനന്ദനും ഞാനും ചൈതന്യ മഹാപ്രഭുവിന്റെ ഭൃത്യന്മാരാണ്. ഈ ദാസ്യ മനോഭാവത്തിൽ രുചിക്കാൻ കഴിയുന്ന ആനന്ദം മറ്റെവിടെയും ലഭിക്കില്ല. പരമപ്രയസി ലക്ഷ്മി ഹൃദയ വസതി തെൻഹദാസ്യ സുഖമാകെ കരിയമിനതി. ശ്രീകൃഷ്ണൻ പരമപ്രയസിയായ ലക്ഷ്മി ദേവി അവിടുത്തെ വാഷസിൽ വസിക്കുന്നു. അവരുടെ ഭഗവത് പാദ സേവന സുഖം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദാസ്യഭാവേ ആനന്ദിത പരിഷദഗണ വിധി ഭവ നാരദാര ശുഗ സനാതന. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാർഷദരായ ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, ശുഗൻ, സനാതനൻ എന്നിവരെല്ലാം ദാസ്യഭാവത്തിൽ ആനന്ദിക്കും. നിത്യാനന്ദാവധൂത സപദയാകല ചൈതന്യര ദാസ്യ പ്രേമൈല പകല. അവധൂതനായ നിത്യാനന്ദ പ്രഭുവായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചരന്മാരിൽ പ്രധാനി. ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ദാസ്യഭാവത്തിൽ അവിടുന്ന് ഉന്മത്തനായി. ശ്രീവാസ ഹരിദാസ രാമദാസ ഗദാധര മുരാരി മുകുന്ദ ചന്ദ്രശേഖര വക്രേശ്വര യേ സഭ പണ്ഡിത ലോക പരമ മഹത്വ ചൈതന്യര ദാസ്യ സഭയ കരയെ ഉന്മത്ത. ശ്രീവാസൻ, ഹരിദാസൻ, രാമദാസൻ, ഗദാധരൻ, മുരാരി, മുകുന്ദൻ, ചന്ദ്രശേഖരൻ, വക്രേശ്വരൻ എന്നിവരെല്ലാം മഹനീയരും പണ്ഡിതരുമായിരുന്നു. എന്നിരുന്നാലും ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ദാസ്യപ്രേമഭാവം അവരെ ഉന്മത്തരാക്കി. ഏ മത ഗായനാച്ചേ കരയട്ടഹാസ ലോകേ ഉപദേശാവോ ചൈതന്യരദാസ. അപ്രകാരം അവർ നൃത്തം ചെയ്യുകയും പാടുകയും അട്ടഹസിക്കുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ദാസരാവുകയും എന്ന് എല്ലാവരെയും ഉപദേശിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട ദാസരാവുക എന്ന് എല്ലാവരെയും ഉപദേശിക്കുകയും ചെയ്തു. ചൈതന്യ ഗോസാനി മോരെ കരേ ഗുരു ജ്ഞാന തഥാപിഹ മോരാഹയ ദാസാഭിമാന. അദ്വൈതാചാര്യൻ ചിന്തിക്കുന്നു, ചൈതന്യ മഹാപ്രഭു എന്നെ തന്റെ ആധ്യാത്മിക ഗുരുവായി പരിഗണിക്കുന്നു, എങ്കിലും ഞാൻ അവിടുത്തെ ഭൃത്യൻ മാത്രമാണെന്ന് എനിക്ക് സ്വയം തോന്നി. അദ്വൈതാചാര്യനെ മഹാപ്രഭു ഒരു ഗുരുവിനെ പോലെ കണക്കാക്കിയിട്ട് ബഹുമാനിക്കുന്നു. എന്നാൽ അദ്വൈതാചാര്യൻ എന്താ പറയുന്നത്, ഞാൻ ഭഗവാന്റെ ഒരു ഭൃത്യനാണ്, ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്, കൃഷ്ണ ഭഗവാനാണ്, അദ്ദേഹത്തിന്റെ ഒരു ദാസനാണ്, ഒരു ഭൃത്യനാണ്. കൃഷ്ണ പ്രേമരായി ഏക അപൂർവ പ്രഭാവ ഗുരു സമാലഘുക്കെ കരയ ദാസ്യ ഭാവ. കൃഷ്ണപ്രേമത്തിന് ഈ ഒരു അപൂർവ പ്രഭാവമുണ്ട്. അത് ഉത്കൃഷ്ടരിലും തുല്യരിലും ഇളയവരിലുമെല്ലാം ഭഗവത് സേവനത്തിനുള്ള ഉത്സാഹം നിറയ്ക്കുന്നു. വിഹാര പ്രമാണ ശൂന ശാസ്ത്രേര വ്യാഖ്യാന മഹദനുഭവയാതേ സുദൃഢ പ്രമാണം. ഇതിനുള്ള തെളിവിനായി ശാസ്ത്രങ്ങൾ വിവരിച്ചിട്ടുള്ളതും മഹാത്മാക്കളുടെ സാക്ഷാത്കാരത്തിലൂടെ ദൃഢീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ ഉദാഹരണങ്ങൾ ദയവായി ശ്രദ്ധിക്കും. അന്യരേഖാ വ്രജേ നന്ദ മഹാശയ താരസമ ഗുരു കൃഷ്ണേര ആരകഹനയ ശുദ്ധ വാത്സല്യ ഈശ്വര ജ്ഞാനാനാഹി താരാം താഹകേ പ്രേമേ കരായ ദാസ്യ അനുകാര. വ്രജഭൂമിയിൽ കൃഷ്ണന് നന്ദമഹാരാജാവിനോളം ബഹുമാനായ മറ്റൊരു മുതിർന്ന വ്യക്തിയില്ലായിരുന്നു. തന്റെ അതീന്ദ്രിയമായ പിതൃവാത്സല്യത്താൽ തന്റെ പുത്രൻ പരമപുരുഷൻ തന്നെയാണെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷെ പ്രേമാനന്ദത്താൽ താൻ കൃഷ്ണന്റെ സേവകനാണെന്ന് അദ്ദേഹത്തിനും തോന്നുന്നു. ഇങ്ങനെയുള്ളപ്പോൾ മറ്റുള്ളവരുടെ കാര്യം എന്തു പറയാൻ? തെൻഹാരതിമതിമാകെ കൃഷ്ണര ചരണ താഹര ശ്രീമുഖവാണി താഹദേ പ്രമാണ. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരണങ്ങളിൽ ആകർഷണത്തിനും പ്രേമഭക്തിക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ശ്രീമുഖത്തു നിന്ന് ഉതിർന്ന വാക്കുകൾ ഇത് തെളിയിക്കുന്നു. ശുന ഉദ്ധവ സത്യ കൃഷ്ണമരതനയ തെൻഹൈശ്വര ഹേനയതി ത്വമര മനലയം തദാപി തൻഹദേരഹു മോര മനോവൃത്തി ത്വമര ഈശ്വര കൃഷ്ണ ഔക മോരമതി. പ്രിയപ്പെട്ട ഉദ്ധവ, കേൾക്കൂ. സത്യത്തിൽ കൃഷ്ണൻ എന്റെ പുത്രനാണ്, അവൻ സർവേശ്വരനാണെന്ന് അങ്ങ് കരുതിയാൽ പോലും എന്റെ സ്വന്തം പുത്രനോടുള്ള വികാരങ്ങളോടെ മാത്രമേ ഞാൻ ഇതുവരെ അവനോട് പെരുമാറുള്ളൂ. എന്റെ മനസ്സിനെ അങ്ങയുടെ
കൃഷ്ണ ഭഗവാനോട് ആകർഷണം ഉണ്ടായിരിക്കട്ടെ. മനസോ വൃത്തയോ ന സ്യു കൃഷ്ണ പദാംബുജാശ്രയ വാജോഭി ദായിനിർനാംനാം കായസ്തത് പ്രഹണ്യദിഷു. അങ്ങയുടെ ഭഗവാൻ കൃഷ്ണന്റെ പദാംബുജങ്ങളിലേക്ക് ഞങ്ങളുടെ മനോവൃത്തികൾ ആസക്തമാക്കട്ടെ. ഞങ്ങളുടെ നാവുകൾ അവിടുത്തെ ദിവ്യനാമങ്ങൾ കീർത്തനം ചെയ്യട്ടെ. ഞങ്ങളുടെ ശരീരങ്ങൾ അവിടുന്ന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. കർമ്മഭിർഭ്രാമ്യമാണാനാം യത്ര കാവീശ്വരേച്ഛയാ മംഗളാചരിതർദാനേരതിർന കൃഷ്ണ ഈശ്വരേ. കർമ്മത്തിന്റെ സ്വാധീനത്താൽ ഈശ്വരേച്ഛയാൽ ഞങ്ങൾ ഭൗതിക ലോകത്തിൽ എവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞാലും ഞങ്ങളുടെ മംഗളകരമായ പ്രവൃത്തികളും ദാനവുമെല്ലാം കൃഷ്ണനിലുള്ള ഞങ്ങളുടെ ആസക്തി വർദ്ധിക്കാൻ കാരണമാവട്ടെ. ശ്രീധാമാദി വ്രജേയതാ സകര നിചയ ഐശ്വര്യജ്ഞാനഹീന കേവല സംഖ്യമയ. വൃന്ദാവനത്തിലെ ശ്രീരാമൻ തുടങ്ങിയ സുഹൃത്തുക്കൾ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള സ്നേഹം നിഷ്കളങ്കമായ മൈത്രി ഭാവത്തിലാകുന്നു. അവർക്ക് അവിടുത്തെ ഐശ്വര്യത്തെക്കുറിച്ച് തെല്ലും ജ്ഞാനമില്ല. കൃഷ്ണസംഖ്യ യുദ്ധകരേ സ്കന്ധയാരോഹണ താരദാസ്യ ഭാവേകരേ ചരണ സേവന. അവൻ കൃഷ്ണനോട് മല്ലടിക്കുകയും അവിടുത്തെ തോളുകളിൽ കയറുകയും ചെയ്യാറുണ്ടെങ്കിലും അവർ ദാസ്യഭാവത്തോടെ ചരണസേവനാവുകയും ചെയ്തു. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സുഹൃത്തുക്കളെ കുറിച്ച് പറയുന്നു അല്ലെ. അവര് ഒരുമിച്ച് കളിക്കുകയും ഒരുമിച്ച് അടി കൂടുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ അവര് ദാസ്യഭാവത്തോടെ ചരണ സേവനങ്ങൾ ചെയ്യുകയും ചെയ്യും. പാദസംവാഹനം ചക്രു കേജിത്തസ്യ മഹാത്മന അപരേഹതേ വ്യജനെ സമവിജയൻ. ശ്രീകൃഷ്ണന്റെ ചില സുഹൃത്തുക്കൾ അവിടുത്തെ പാദങ്ങൾ തിരുമ്മി. പിന്നെ പാപമോചനായ മറ്റു ചിലർ അവിടെ നിന്ന് വിശറി കൊണ്ട് വീശി. കൃഷ്ണര പ്രയസി വ്രജേ യഥ ഗോപിഗണ യാന്റെ പദധൂടികരേ ഉദ്ധവ പ്രാർത്ഥന യാൻ സഭാര ഉപര കൃഷ്ണര പ്രിയനഹിയന തൻഹരാപനാക്കി കരേ ദാസിയാഭിമാനം. ഉദ്ധവന് ആരുടെ പാദധൂളിയാണോ ആഗ്രഹിച്ചത് ശ്രീകൃഷ്ണ ഭഗവാന് മറ്റാരെക്കാളും പ്രിയപ്പെട്ടവർ ആരാണോ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ പ്രേയസികളായ ആ ഗോപിഗണങ്ങൾ പോലും തങ്ങളെ കൃഷ്ണന്റെ ദാസികളായി കരുതുന്നുണ്ട്. ഇവിടെ ഇവിടെ പറയുന്നത് വൃന്ദാവനത്തിലുള്ള ഗോപികമാരെ കുറിച്ച് പറയുന്നു അല്ലെ. അവര് ഭഗവാന്റെ ദാസികളാണ്. ഭഗവാന് യാതൊരു ആഗ്രഹമില്ലാതെ സേവനങ്ങൾ ചെയ്യുന്നവരാണ് അല്ലെ. ആ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ പാദധൂളികളാണ് ഉദ്ധവർ ആഗ്രഹിച്ചത്. ഉദ്ധവര് പ്രാർത്ഥിക്കുന്നു, ഞാൻ അവിടെ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതി, എങ്കിൽ എനിക്ക് ആ ഗോപികമാരുടെ പാദധൂളിയെങ്കിലും ശിരസിലേൽക്കാനായിട്ട് സാധിക്കും. വ്രജജനാർത്തിഹൻ വീരയോഷിതാം നിജജനസ്മയാ ധ്വംസന സ്മിതാ വചസഖേ ഭവത് കിങ്കരീസ്മനോ ജലരുഹാനനം ചാരുദർശയാം. വ്രജവാസികളുടെ ദുരിതങ്ങളെ നശിപ്പിക്കുന്നവനെ, സ്ത്രീകളുടെ വീരനായക, തന്റെ ഭക്തന്മാരുടെ അഹംഭാവം മനോഹരമായ മൃദുമന്ദഹാസ്താൽ നശിപ്പിക്കുന്നവനെ, പ്രിയ സഖേ, ഞങ്ങൾ അവിടുത്തെ ദാസിമാരാണ്. അവിടുത്തെ ആകർഷകമായ മുഖകമലം ഞങ്ങൾക്ക് ദൃശ്യമാക്കിക്കൊണ്ട് ദയവായി ഞങ്ങളുടെ അഭിലാഷങ്ങൾ സഫലമാക്കിയാലും. ഗോപികമാരുടെ ആ പ്രാർത്ഥനകളിൽ നിന്നുള്ള ഭാഗങ്ങളാണ്. അഭിപദ മധുപുര്യാം ആര്യപുത്രോ ധനുനാസ്തേ സ്മരതി സ പിതൃഗേഹാൻ സൗമ്യബന്ധും സഗോപാൻ ക്വചിതഭിസ്സാകദാംന കിങ്കരീണാം ഗൃണീതേ ഗുരുസുഗന്ധം മൂർധന്യദാസ്യാത് കഥാനു. അല്ലയോ ഉദ്ധവ, കൃഷ്ണൻ മധുരയിൽ താമസിക്കുന്നത് തീർച്ചയായും ദുഃഖകരമാണ്. അവിടുന്ന് തന്റെ പിതാവിന്റെ ഗൃഹകാര്യങ്ങളോ സുഹൃത്തുക്കളായ ഗോപകുമാരന്മാരെയോ ഓർമ്മിക്കുന്നുണ്ടോ? അല്ലയോ മഹാത്മാവെ, അവിടുന്ന് തന്റെ ദാസികളായ ഞങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കാറുണ്ടോ? അഖിലിന്റെ സുഗന്ധമുള്ള അവിടുത്തെ കരം ഇനി എപ്പോഴാണ് ഞങ്ങളുടെ ശിരസിൽ വെക്കുക? ഉദ്ധവരെ വൃന്ദാവനത്തിൽ വന്നപ്പോഴും കൃഷ്ണന്റെ
കുറിച്ച് ചിന്തയിലായിരുന്ന, വിരഹത്തിലായിരുന്ന കൃഷ്ണനെ വേർപെട്ടിട്ടിരുന്ന ആ ഗോപികമാര് ചോദിക്കുന്നതാണ് ഈ ചോദ്യം. താൻ സബാര കഥാരഹു ശ്രീമതി രാധിക സബഹൈദേ സകലാംശേ പരമാധികാം തെൻഹയരദാസി ഹൈന സേവന ചരണ യാന്റെ പ്രേമ ഗുണേ കൃഷ്ണ ബദ്ധാനുഷണ. സർവ ഗോപികമാരെക്കാളും സർവപ്രകാരത്തിലും ഉത്കൃഷ്ടയും പ്രേമത്തിന്റെ ഗുണവിശേഷങ്ങളാൽ എന്നേക്കും കൃഷ്ണനെ ബന്ധിച്ചവളുമായ ശ്രീമതി രാധിക പോലും അവിടുത്തെ ദാസിയായി അവിടുന്ന് പാദസേവനം ചെയ്യുമ്പോൾ മറ്റുള്ള ഗോപികാരുടെയും എന്ത് പറയാം. രാധാറാണിയാണ് ഭഗവാനെ സദാസമയവും സേവനങ്ങൾ ചെയ്തു. ആരാണ് രാധാറാണി? വൃഷഭാനു ചക്രവർത്തിയുടെ മകളാണ് അല്ലെ, എങ്കിലും ഭഗവാന്റെ ദാസിയായിട്ട് സേവനം. ഹാ നാദാരമണ പ്രേഷ്ഠ കാസി കാസി മഹാഭുജ ദാസ്യാസ്തേ കൃപാണായ മേ സഖേ ദർശയ സന്നിധി. അല്ലയോ നാഥ രമണ പരമപ്രിയ മഹാഭുജ, അങ്ങ് എവിടെയാണ് പ്രിയ സഖേ? അവിടുത്തെ അഭാവത്താൽ അത്യന്തം ദുഃഖിതയായ അങ്ങയുടെ ഭൃത്യന്മാർക്ക് ദർശന സൗഭാഗ്യം നൽകിയാലും. ദ്വാരകാദേ രുക്മിണ്യാദി യദേക മഹിഷി തഹരവാപനകേ മാനെ കൃഷ്ണദാസി. ദ്വാരകധാമത്തിലും രുക്മിണി തുടങ്ങിയ രാജ്ഞിമാരെല്ലാം കൃഷ്ണന്റെ ദാസികളായി കരുതുന്നു. ശൈത്യമാർപ്പയിതും ഉദ്യത കർമ്മ ശൈത്യായമാർപ്പയിതും ഉദ്യത കർമുകേഷു രാജസ്വജയ ബട ശൃംഗരാഗ്രേണു നിന്യേന മൃഗേന്ദ്ര ഇവ ഭാഗമജവിയുധ തശ്രീനികേത ചരണേസ്തു മോർച്ചനയ. ജരാസന്ധനും മറ്റു രാജാക്കന്മാരും എന്നെ ശിശുപാലിന് ദാനമായി നൽകാൻ വില്ലുകളും അമ്പുകളും ഉയർത്തി തയ്യാറായി നിൽക്കുമ്പോൾ അവിടുന്ന് അവരുടെ മധ്യത്തിൽ നിന്നും എന്നെ ബലാത്കരമായി തട്ടിയെടുത്ത് ആടുകളുടെ കൂട്ടത്തിൽ നിന്നും സിംഹം അതിന്റെ പങ്ക് എടുക്കുന്നത് പോലെ, അതിനാൽ അവിടുത്തെ പാദധൂളി അജയരായ സൈനികരുടെ കിരീടമാകുന്നു. ലക്ഷ്മി ദേവിയുടെ ആശ്രയമായ ആ ചരണങ്ങൾ എന്റെ ആരാധ്യ വസ്തുവായി തീരട്ടെ. രുക്മിണി ദേവി ഭഗവാൻ കൊണ്ടുപോവുകയുണ്ടായി അല്ലെ, അതിനെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ. എല്ലാ യോദ്ധാക്കളും നിൽക്കുമ്പോൾ ഭഗവാൻ ആ രുക്മിണി ദേവിയെ പിന്നീട് അവിടെ കൊണ്ടുപോകുന്നിട്ട് പിന്നീട് യുദ്ധം ചെയ്യുകയുണ്ടായി അല്ലെ. തപശ്ശരന്തിം ആജ്ഞായ സ്വപാദാ സ്പർശനാശയാ സാഖ്യോപ്യേത്യാഗ്രഹീത് പാണിം സാഹം തദ്ഗൃഹമാർജനി. ഞാൻ അവിടുത്തെ പാദങ്ങൾ സ്പർശിക്കണമെന്ന ആഗ്രഹത്തോടെ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് അറിഞ്ഞ ഭഗവാൻ സുഹൃത്തായ അർജുനനുമൊത്ത് വന്ന് എന്റെ പാണി ഗ്രഹിച്ചു. എങ്കിലും ഞാൻ ശ്രീകൃഷ്ണന്റെ ഗൃഹം ശുചിയാകുന്ന ഒരു ദാസി മാത്രം. ഇത് കൃഷ്ണന്റെ പത്നിയായിട്ടുള്ള കാളിന്തി ദ്രൗപദിയോട് പറയുന്ന വാക്കുകളാണ്. അപ്പൊ എല്ലാവരും അല്ലെ, ദ്വാരകയിൽ കൊട്ടാരത്തിലുള്ള എല്ലാവരും തന്നെ ഭഗവാന്റെ ദാസികളാണ്, ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നവരാണ്. ആത്മാരാമസ്യ തസ്യേമ വയം വൈ ഗൃഹാദാസികാ സർവസംഗ നിവൃത്താത്യ തപസാച ബഭു ഇവ. കഠിന തപസ്സുകളിലൂടെയും സർവസംഘ പരിത്യാഗത്തിലൂടെയും ഞങ്ങൾ ആത്മാരാമനായ ഭഗവാന്റെ ഗൃഹത്തിലെ പരിചാരികമാരായി തീർന്നു. ഇത് വേറൊരു കൃഷ്ണന്റെ രാജ്ഞിയായിട്ടുള്ള ലക്ഷ്മണ ദ്രൗപദിയോട് പറയുന്നതാണ് ഈ ശ്ലോകം. ആനരക്കി കഥാബല ദേവമഹാശയാം യാന്റെ ഭാവ ശുദ്ധ സഖ്യ വാത്സല്യ ധീമയ. മറ്റാരെ കുറിച്ച് എന്തു പറയാൻ, പരമപുരുഷനായ ഭഗവാൻ ബലദേവന് പോലും കൃഷ്ണനോട് പരിശുദ്ധ സൗഹൃദവും പിതൃസ്നേഹവുമാണുള്ളത്. ബൽരാമൻ അല്ലെ, എല്ലാ രീതിയിലും ഭഗവാന് സേവനങ്ങൾ ചെയ്യും. तेन्हो आपना के करेना दास भावेना കൃഷ്ണദാസ ഭാവവിനു ആചെക്കൊന ജന. അവിടുന്നും കൃഷ്ണന്റെ ഒരു ഭൃത്യനായി സ്വയം കണക്കാക്കുന്നു. തീർച്ചയായും കൃഷ്ണന്റെ ദാസൻ എന്ന സങ്കല്പമില്ലാത്ത ആരാണുള്ളത്?
സഹസ്രവദനയൻഹ ശേഷസംഘർഷണ ദേശദേഹധരികരേ കൃഷ്ണര സേവന. അനന്തശേഷനായ സംഘർഷണൻ 10 രൂപങ്ങൾ സ്വീകരിച്ച് തന്റെ ആയിരക്കണക്കിന് വദനങ്ങൾ കൊണ്ട് കൃഷ്ണനെ സേവിക്കുന്നു. അനന്ത ബ്രഹ്മാണ്ഡേ രുദ്ര സദാശിവംശ ഗുണാവതാര തെൻഹ സർവദേവാവതംസ. സദാശിവന്റെ വിസ്തരണവും അനന്ത ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ആവിർഭവിക്കുന്നവനുമായ രുദ്രൻ ഗുണാവതാരവും അനന്തമായ ബ്രഹ്മാണ്ടങ്ങളിലെ ദേവഗണങ്ങളുടെയും അലങ്കാരവുമാവും. തെൻഹകരേന കൃഷ്ണര ദാസ്യ പ്രത്യാശാം നിരന്തര കഹു ശിവ മുയി കൃഷ്ണദാസ. അദ്ദേഹം കൃഷ്ണ ഭഗവാന്റെ ഒരു ദാസനാകാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ശ്രീ സദാശിവൻ എല്ലായ്പ്പോഴും പറയുന്നു, ഞാൻ കൃഷ്ണന്റെ ദാസനാണ്. ആരാ പറയുന്നത്? ശിവൻ അല്ലെ. ശിവനെ ആരാധിക്കുന്ന ആൾക്കാരൊക്കെ അല്ലെ, ഭൗതിക ഐശ്വര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ആ ശിവൻ എന്താ പറയുന്നത്? ഞാൻ കൃഷ്ണനെയാണ് ആരാധിക്കുന്നത്, ഭഗവാനെയാണ് ആരാധിക്കുന്നത്. കൃഷ്ണ പ്രേമേ ഉന്മത്തെ വിഹ്വലധികംബര കൃഷ്ണ ഗുണലീലകായ നാച്ചി നിരന്തരം. കൃഷ്ണപ്രേമത്തിന്റെ ലഹരിയിൽ ഉന്മത്തനായി അദ്ദേഹം സ്വയം മറന്ന് ദിഗംബര വേഷധാരിയായി നിരന്തരം നൃത്തമാടുകയും കൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും പാടുകയും ചെയ്തു. പിതാമാത ഗുരു സഖ ഭാവക്കേനനയ കൃഷ്ണ പ്രേമേര സ്വഭാവേ ദാസ്യ ഭാവസെ കരയ. എല്ലാ വികാരങ്ങളും പിതാവിന്റെയോ മാതാവിന്റെയോ ഗുരുവിന്റെയോ സുഹൃത്തിന്റെയോ ആകട്ടെ, എല്ലാ സേവക മനോഭാവം നിറഞ്ഞതാണ് കൃഷ്ണപ്രേമത്തിന്റെ പ്രകൃതം. അതാണ് ഏക കൃഷ്ണ സർവസേവ്യ ജഗദീശ്വര ആരയത സവതാൻഡ സേവകാനുചര. പ്രപഞ്ചത്തിന്റെ ഏക ഈശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവരാലും സേവിക്കപ്പെടാൻ അർഹനാണ്. തീർച്ചയായും എല്ലാവരും അവിടുത്തെ സേവകരുടെ ഒരു സേവകനാണ്. ശ്രീകൃഷ്ണ അവതീർണ ചൈതന്യ അതേവ ഹരസഭ തൻഹര കിങ്കരം. അതേ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിഗോത്ത പുരുഷനായ ശ്രീ ചൈതന്യനായി അവതരിച്ചിരിക്കുന്നു. അതിനാൽ എല്ലാവരും അവിടുത്തെ ഭൃത്യന്മാരാണ്. കേഹ മാനെ കേഹ ന മാനെ സബ തന്റെ ദാസ ന മാനെ തരഹയാ സേ പാവിനാശ. ചിലർ അവിടുന്ന് അംഗീകരിക്കുന്നു, ചിലർ അംഗീകരിക്കുന്നില്ല. എങ്കിലും എല്ലാവരും അവിടുത്തെ ഭൃത്യന്മാരാണ്. അവിടുന്ന് സ്വീകരിക്കാത്ത ഒരുവൻ അവന്റെ പാപകർമ്മങ്ങളാൽ നശിപ്പിക്കപ്പെടും. ഇതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ എല്ലാവരും അവരുടെ സേവകരാണെന്ന് പറയുന്നു. അങ്ങനെ സ്വീകരിക്കാത്തവരൊക്കെ അവരുടെ പാപകർമ്മങ്ങളാൽ നശിപ്പിക്കപ്പെടും. ചൈതന്യരദാസമുയി ചൈതന്യരദാസമുയി താന്റെ ദാസരദാസ. ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ് ഞാൻ. ചൈതന്യ ഭഗവാന്റെ ദാസനും അവിടുത്തെ ദാസന്മാരുടെ ദാസനുമാണ്. യഥബലിനാച്ചകായ ഹുങ്കാര ഗംഭീര ക്ഷണിക വസീലാചാര്യ ഹൈന സുസ്ഥിര. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അദ്വൈത പ്രഭു നൃത്തമാടുകയും ഉച്ചത്തിൽ പാടുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത നിമിഷം അവിടുന്ന് വളരെ ശാന്തനായിരിക്കുകയും ചെയ്യും. എന്താ പറയുന്നത്? ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസന്മാരുടെ എല്ലാവരുടെയും ദാസനാണ്. ഭക്താഭിമാന മൂല ശ്രീ ബലരാമേ സേയി ഭാവേ അനുഗത താൻരാംശഗണ. സേവന മനോഭാവത്തിന്റെ ഉറവിടം വാസ്തവത്തിൽ ബലരാമ ഭഗവാനാണ്. അവിടുന്ന് അനുഗമിക്കുന്ന വിസ്തരണങ്ങളെല്ലാം അതേ ഭാവത്താൽ സ്വാധീനിക്കപ്പെട്ടു. താൻരാവതാരേക ശ്രീ സംഘർഷണ ഭക്ത ബലി അഭിമാനകരേ സർവക്ഷണ. അവിടുത്തെ അവതാരങ്ങളിൽ ഒന്നായ സംഘർഷണൻ എല്ലായ്പ്പോഴും സ്വയം ഒരു ഭക്തനായി പരിഗണിക്കുന്നു. യാൻരാവതാരാന ശ്രീയുധ ലക്ഷ്മണ ശ്രീരാമേര ദാസ്യതിൻഹോ കൈലാനുഷണ. അവിടുത്തെ മറ്റൊരു അവതാരമായ സുന്ദരനും ഐശ്വര്യവാനുമായ ലക്ഷ്മണൻ എല്ലായ്പ്പോഴും ഭഗവാൻ ശ്രീരാമചന്ദ്ര ഭഗവാനെ സേവനം ചെയ്യും. ബലരാമന്റെ തന്നെ വിസ്തരണമാണ് ലക്ഷ്മണൻ അല്ലെ. ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാൻ സേവനം ചെയ്തു. സംഘർഷണാവതാര കാരണാബ്ദിശായി തൻഹര ഹൃദയ ഭക്ത ഭാവാനുയായി. കാരണോദയശായി വിഷ്ണു സംഘർഷന്റെ അവതാരമാണ്. അപ്രകാരം ഒരു ഭക്തന്റെ വികാരം എല്ലായ്പ്പോഴും അവിടുന്ന് ഹൃദയത്തിലുണ്ട്. തൻഹര പ്രകാശ ഭേദ അദ്വൈതാചാര്യ കായ മന വാക്യ താൻഡ ഭക്തി സദാകാര്യ.
അദ്വൈതാചാര്യന്റെ അവിടുത്തെ ഒരു പ്രത്യേക വിസ്തരണമാണ്. അവിടുന്ന് എല്ലായ്പ്പോഴും തന്റെ കായ് വാക് മനോപ്രവൃത്തികളാൽ ഭക്തി സേവനത്തിൽ മുഴുകും. അല്ലെ, ശരീരം, അല്ലെ, കായ എന്ന് പറഞ്ഞാലും ശരീരം മനസ്സും വാക്കും എല്ലാം, അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു. നമ്മുടെ ശരീരം, മനസ്സ്, വാക്ക് ഇതൊക്കെ ഭഗവാനിൽ സമർപ്പിക്കേണ്ടതാണ്. അല്ലെ, അങ്ങനെ ഭക്തി സേവനത്തിൽ മുഴുകുന്നതാണ് അദ്വൈതാചാര്യൻ. വാക്യ കഹേ മുയി ചൈതന്യരെ അനുചര മുയി തന്റെ ഭക്ത മനേ ഭാവ നിരന്തര. അവിടുന്ന് തന്റെ വാക്കുകൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നു, ഞാൻ ശ്രീ ചൈതന്യന്റെ ഒരു ഭൃത്യനാകുന്നു. അതുപോലെ മനസ്സുകൊണ്ട് അവിടുന്ന് എപ്പോഴും ചിന്തിക്കുന്നു, ഞാൻ ശ്രീ ചൈതന്യന്റെ ഭക്തനാണ്. ജല തുളസി കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ട്. അത് കൂടി ഞാൻ വേഗം വായിച്ചിട്ട് പോവാം. ഓക്കെ. ഇപ്പൊ നമ്മള് അതിന് ഒരു 20 ശ്ലോകങ്ങളും കൂടിയേ ഉള്ളൂ. അത് നമുക്ക് വേഗത്തിൽ വായിച്ചു പോകാം. എല്ലാ അവതാരങ്ങളെയും സ്രോതസ്സായ ഭഗവാന് ഞാൻ കൃഷ്ണനാണെന്ന് വികാരം ഉണ്ടാവുമ്പോൾ അവിടുന്ന് സ്വയം യജമാനായി പരിഗണിക്കും. താഴ്ന്നവനാണെന്ന് വികാരം ഉണ്ടാവുമ്പോൾ സ്വയം ഭക്തനായി പരിഗണിക്കും. 100-ാമത്തെ ശ്ലോകം. ഒരു 20 ശ്ലോകങ്ങൾ കൂടിയുള്ളൂ. നമുക്ക് വേഗത്തിൽ നിർത്താം കേട്ടോ. ഫുള്ളായിട്ട് തീർക്കാൻ വെച്ചിട്ട്
കൃഷ്ണേര സമത ഹൈതേ ഭക്തപദ ആത്മഹൈത കൃഷ്ണേര ഭക്ത ഹായ പ്രേമാസ്പദ. കൃഷ്ണന് തുല്യനാഥനേക്കാൾ വലുത് കൃഷ്ണന്റെ ഒരു ഭക്തൻ എന്ന സ്ഥാനമാണ്. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാരാണ് ഭഗവാന് തന്നെക്കാൾ പ്രിയപ്പെട്ടത്. അല്ലെ? അതിന്റെ അർത്ഥത്തിൽ പ്രഭുപാദിൽ പറയുന്നു, ശ്രീമദ് ഭാഗവത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തഹം മതന്യോത്തേന ജാനന്തി നാഹം തേഭ്യോ മനാഗമി. ഭക്തന്മാർ എന്റെ ഹൃദയവും ഞാൻ എന്റെ ഭക്തന്മാരുടെ ഹൃദയമാണ്. എന്റെ ഭക്തന്മാർക്ക് എന്നെ ഒഴികെ ആരെയും അറിയില്ല. അതുപോലെ എനിക്ക് എന്റെ ഭക്തന്മാരെ അല്ലാതെ മറ്റാരെയും അറിയില്ല. ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ദൃഢബന്ധം ഇതാണ്. ഭഗവാനെ ഭക്തന്മാരാണ് ഏറ്റവും പ്രിയത്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരാവുന്നതാണ് നല്ലത്. ആത്മഹൈദേ കൃഷ്ണ ഭക്ത ബടകരി മാനേ ഇഹാദേ ബഹുദ ശാസ്ത്ര വചന പ്രമാണേ. കൃഷ്ണ ഭഗവാൻ തന്നോട് ഭക്തന്മാരെ തന്നെക്കാൾ മഹനീയരായി പരിഗണിക്കുന്ന ഇക്കാര്യത്തിൽ ശാസ്ത്രവചനങ്ങളുടെ ധാരാളം തെളിവുകളുണ്ട്. തഥാമേ പ്രിയതമ ആത്മയോ നിർണശങ്കര നച സംഘർഷണോ ന ശ്രീ നൈവാത്മാൻ ചയത ഭഗവാൻ. അല്ലേ ഉദ്ധവ, ബ്രഹ്മാവോ ശങ്കരനോ സംകൃഷ്ണോ ലക്ഷ്മിയോ അല്ലെങ്കിൽ ഞാനോ പോലും എനിക്ക് നിന്നോളം പ്രിയപ്പെട്ടതല്ല. കൃഷ്ണ സാമ്യന ഹേ താൻഡ്ര മാധുര്യ സദന ഭക്തഭാവേ കരേ താൻഡ്ര മാധുര്യ ചർവണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാധുര്യം കൃഷ്ണന് തുല്യനെന്ന് സ്വയം പരിഗണിക്കുന്നവർ ആസ്വദിക്കാറില്ല. സേവന മനോഭാവത്തിലൂടെ മാത്രമേ അത് രുചിക്കുവാൻ കഴിയുള്ളൂ. ശാസ്ത്രേര സിദ്ധാന്തായേ വിജ്ഞര അനുഭവ മൂഢലോകനാഹിജാനെ ഭാവേര വൈഭവ. ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ ഈ തീരുമാനം അനുഭവസ്ഥരായ ഭക്തന്മാരുടെ സാക്ഷാത്കാരവുമാണ്. ഭക്തിഭാവങ്ങളുടെ ഈ വിധമുള്ള വൈഭവങ്ങൾ മൂഢന്മാർക്കും ധിക്കാരികൾക്കും ഗ്രഹിക്കാൻ കഴിയില്ല. ഭക്തഭാവ അംഗീകാരി ബലരാമ ലക്ഷ്മണ അദ്വൈത നിത്യാനന്ദ ശേഷ സംഘർഷണ കൃഷ്ണേര മാധുര്യ രസ മൃതകരേന പാനാം സേസുകെ മതകിച്ചു നാഹി ജനയാനം. ബലദേവനും ലക്ഷ്മണനും അദ്വൈതാചാര്യനും നിത്യാനന്ദനും ശേഷനും സംഘർഷനും തങ്ങളെ കൃഷ്ണന്റെ ഭക്തന്മാരും ദാസന്മാരുമായി അംഗീകരിക്കുന്നതിലൂടെ അവിടുത്തെ മാധുര്യാമൃത രസങ്ങൾ ആസ്വദിക്കുന്നു. ആ സുഖത്തിൽ മത്തരായ അവർ മറ്റൊന്നും അറിയുന്നില്ല. അന്യരാജുക്കാര്യ ആപന ശ്രീകൃഷ്ണ ആപന മാധുര്യ പാനേ ഹൈല സത്യകൃഷ്ണ. സ്വന്തം മാധുര്യം ആസ്വദിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും ദാഹാർത്തനാണെന്നിരിക്കെ മറ്റുള്ളവരുടെ കാര്യം എന്തു പറയാൻ. സ്വമാധുര്യാസാദീതേ കരനയതന ഭക്തഭാവ വിനൂന ഹേ തഹ സ്വദന. അവിടുന്ന് സ്വന്തം മാധുര്യം ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു ഭക്തന്റെ ഭാവം സ്വീകരിക്കാതെ അവിടുന്ന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്, അല്ലെ? ഭക്തഭാവ അംഗീകാരി ഹൈലാവതീർണ ശ്രീകൃഷ്ണ ചൈതന്യ രൂപേ സർവഭാവേ പൂർണ്ണ. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ഭക്തന്റെ സ്ഥാനം സ്വീകരിച്ച് സർവ്വപ്രകാരത്തിലും സമ്പൂർണമായ ചൈതന്യ ഭഗവാന്റെ രൂപത്തിൽ അവതരിച്ചു. നാനാ ഭക്തഭാവ കരേന സ്വമാധുര്യപാന പൂർവേ കരിയാച്ചിയേ സിദ്ധാന്ത വ്യാഖ്യാന. ഒരു ഭക്തന്റെ വിവിധ ഭാവങ്ങളിലൂടെ അവിടുന്ന് സ്വന്തം മാധുര്യം ആസ്വദിക്കുന്നു. ഈ സിദ്ധാന്തം ഞാൻ മുമ്പേ വിവരിച്ചിട്ടുണ്ട്. അവതാരഗണേര ഭക്തഭാവേ അധികാര ഭക്തഭാവ ഹൈദേ അധിക സുഖന ഹിയാര. അവതാരങ്ങളെല്ലാം ഭക്തന്മാരുടെ ഭക്തിഭാവങ്ങൾ ആസ്വദിക്കുവാനും അർഹതപ്പെട്ടതാണ്. ഇതിനേക്കാൾ പരമമായ ഒരാനന്ദമില്ല. ഓക്കെ, അവതാരങ്ങളെല്ലാം ഭക്തന്മാരുടെ ഭക്തിഭാവങ്ങൾ ആസ്വദിക്കാനും അർഹതപ്പെടും. അതിനേക്കാൾ പരമമായ ഒരു ആനന്ദമില്ല. മൂലഭക്ത അവതാരണ ശ്രീ സംഘർഷണ ഭക്ത അവതാര തൻഹി അദ്വൈത ഗണന. ശ്രീ സംഘർഷനാണ് മൂലഭക്താവതാരം. ശ്രീ അദ്വൈത ഇത്ര അവതാരങ്ങളിൽ ഒന്നായി ഗണിക്കപ്പെടുന്നു.
അദ്വൈതാചാര്യ ഗോസാനീര മഹിമാപാര യാനഹര ഹുങ്കാരെ കൈല ചൈതന്യാവതാര. അദ്വൈതാചാര്യന്റെ മഹിമകൾ അതിരറ്റതാണ്. കാരണം അവിടുത്തെ ആത്മാർത്ഥമായ വിളിയാണ് ചൈതന്യ മഹാപ്രഭുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. സങ്കീർത്തന പ്രചാരീയ സഭ ജഗത്തരില അദ്വൈത പ്രസാദേ ലോകേ പ്രേമധന പൈല. അവിടുന്ന് സങ്കീർത്തനം പ്രചരിച്ച് ബ്രഹ്മാണ്ടത്തെ മോചിപ്പിച്ചു. അപ്രകാരം അദ്വൈതാചാര്യന്റെ കാരുണ്യത്തിലൂടെ ലോകത്തിന് ഭഗവത് പ്രേമധനം ലഭിച്ചു. അദ്വൈത മഹിമാനന്ദ കേ പരഹിതേ ശൈലിശുനി മഹാജന ഹിതേ. അദ്വൈതാചാര്യന്റെ അളവറ്റ മഹിങ്ങൾ വിവരിക്കാൻ ആർക്കാണ് സാധിക്കുക? മഹാന്മാരായ പ്രാമാണികരിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞതത്രയും ഞാൻ ഇവിടെ എഴുതുന്നു. ആചാര്യ ചരണ മോര കോടി നമസ്കാര ഇത്തേക്കിച്ചു അപരാധാനലഭേ അമാര. ഞാൻ അദ്വൈതാചാര്യന്റെ പാദങ്ങളിൽ കോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ദയവായി ഇത് അപരാധമായി കരുതരുത്. ത്വമര മഹിമ കോടി സമുദ്ര കഥാം അപരാധം. അങ്ങയുടെ മഹിമാനങ്ങൾ കോടിക്കണക്കിന് സമുദ്രങ്ങൾ പോലെ അഗാധമാണ്. അവയുടെ അളവിനെ പറ്റി പറയുന്നത് തന്നെ വാസ്തവത്തിൽ ഒരു അപരാധമാണ്. ജയ ജയ ശ്രീ ചൈതന്യ, ജയ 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 ശ്രീ അദ്വൈത ആചാര്യ, ജയ ജയ ശ്രീ ചൈതന്യ നിത്യാനന്ദ ആര്യ. ശ്രീ അദ്വൈതാചാര്യന് സർവസ്തുതികളും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും ശ്രേഷ്ഠനായ നിത്യാനന്ദ പ്രഭുവിനും എല്ലാ സ്തുതികളും. ശ്ലോകെ കഹില അദ്വൈത തത്വ നിരൂപണ പഞ്ചതത്വ വിചാരക്കിച്ചു ശൂന ഭക്തഗണ. അപ്രകാരം 2 ശ്ലോകങ്ങളിൽ ഞാൻ അദ്വൈതാചാര്യനെ സംബന്ധിച്ചുള്ള തത്വം വിവരിച്ചു. ഇപ്പോൾ അല്ലയോ ഭക്തന്മാരെ, ദയവായി 5 തത്വങ്ങളെ കുറിച്ച്, പഞ്ചതത്വത്തെ കുറിച്ച് കേൾക്കുക. ശ്രീരൂപ രഘുനാഥ പാദയാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപരഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യ സദാ അഭിലഷിച്ചുകൊണ്ട് കൃഷ്ണദാസൻ എന്നതിനാൽ അവരുടെ തിരുച്ചാവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി की जय, श्री चैतन्य चरितामृतम की जय, श्री अद्वैत आचार्य की जय, श्रील प्रभुपाद की जय. ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, കട്ടായി പോയി. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ മായാപൂരിലുള്ള പഞ്ചതത്വയിലെ അദ്വൈത ആചാര്യനാണ്. മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരമാണ്. മഹാവിഷ്ണുവിൽ സദാശിവനും ചേർന്നിട്ടുള്ള അവതാരമാണ് അദ്വൈതാചാര്യൻ. അപ്പൊ ഇന്ന് അവിടെ അഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉച്ചയുടെ മുന്നേ ആയിട്ട് അഭിഷേകവും ആരതി ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ പറ്റുന്നവരൊക്കെ മായാപൂർ TV ലൈവിൽ പോയാൽ കാണാനായിട്ട് സാധിക്കും. അദ്വൈതാചാര്യൻ അത്രയും കാരുണ്യവാനാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ പതിതാത്മാക്കളെയും ഉദ്ധരിക്കുവാനായിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു. ആ അദ്വൈതാചാര്യന്റെ പ്രാർത്ഥന പ്രകാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയം? കുറെ ലീലകളുണ്ട്. ഇപ്പോ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറഞ്ഞതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള അദ്വൈതാചാര്യരുടെ മഹിമകള് വർണ്ണിച്ചാൽ തീരില്ല. അപ്പൊ നമുക്ക് സമയക്കുറവ് മൂലം കുറച്ച് ഭാഗങ്ങൾ മാത്രം നമ്മൾ ചർച്ച ചെയ്തു. എല്ലാവർക്കും നന്ദി. നമുക്ക് ഇന്നത്തെ രീതിയിൽ പ്രാർത്ഥിക്കാനും കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കണമെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും 3 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും സംശയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപത രൂപശ കൃപാസിന്ധുഭ്യവച ബലിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപൂടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീല പ്രഭുപാദിക്ക് ജയ, ഗുരുമരാജ് ജയ, നിതായ ഗൗര പ്രേമാനന്ദി ഹരി. ഹരേ കൃഷ്ണ.